വലിയവനായ ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അടുത്തും അകലെയുമായി ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രമിക്കുന്ന എല്ലാം ബഹുമാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ ആദ്യമായി അറിയിച്ചുകൊള്ളട്ടെ. പന്തലിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാവർക്കും ദൈവനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും അതുപോലെ സ്വാഗതവും അരുളുന്നു. വെളിയിലും ചുറ്റുപാടിലും ഉള്ളവരെയും ഈ പന്തലിനുള്ളിൽ ക്രമീകരിച്ചിരിക്കുന്ന ഇരിപ്പിടങ്ങളിലേക്ക് ഇന്നത്തെ വചന കേൾവിക്കായി ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ വളരെ അനുഗ്രഹമായ നിലയിൽ ദൈവവചന സന്ദേശം ഈ പന്തലിനുള്ളിൽ നിന്നും അറിയിപ്പുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം കൃപ ചെയ്തു. സകല സാഹചര്യങ്ങളും അവൻ നമുക്ക് അനുകൂലമാക്കി തന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അത്ഭുതമാർന്ന വചനം വളരെ അനുഗ്രഹമായ നിലയിൽ ഘോഷിപ്പാൻ തക്കവണ്ണം ദൈവദാസന് വലിയവനായ ദൈവം കൃപ ചെയ്തു. ഇന്ന് രാത്രിയിലും നമുക്ക് ദൈവവചനത്തിൽ നിന്ന് ശ്രവിക്കുവാനുള്ള സാവകാശമാണ് ഉള്ളത്. കർത്തദാസൻ വർഗീസ് കുര്യൻ നമ്മുടെ മധ്യത്തിൽ കടന്നു വന്നിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിലായിരിക്കാം. ഇന്ന് രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ശുശ്രൂഷ തന്റെ ദാസനിൽ കൂടി നിർവഹിപ്പാൻ തക്കവണ്ണം ദൈവം ആ നിലയിൽ സഹായിക്കേണ്ടതിന് നമുക്ക് പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിൽ ആയിരിക്കാം. പ്രിയദാസനെ ശക്തിപ്പെടുത്തുവാൻ ബലപ്പെടുത്തുവാൻ ആ നിലയിൽ ഇന്ന് രാത്രിയിലും അനുഗ്രഹകരമായ ദൈവവചന സന്ദേശം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിട്ടിരിക്കുന്ന ആ വചനം നമുക്ക് ലഭിക്കാൻ തക്കവണ്ണം അനേകരുടെ ഹൃദയങ്ങളിൽ അത് ആഴമായി പതിവാൻ തക്കവണ്ണം അനേകരെ രക്ഷയിലേക്ക് വഴി നടത്തുവാൻ തക്കവണ്ണം ഇന്നത്തെ വചന ശുശ്രൂഷയും കാരണമായി തീരുവാൻ നമുക്ക് പ്രാർത്ഥനയോടെ ഇരിക്കാം. ഇപ്പോൾ വചന ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായിട്ട് രണ്ട് സഹോദരന്മാർ മുൻപോട്ട് വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രിയ രവി സഹോദരനും പ്രിയ അബിനു സഹോദരനും അതിന് മുൻപായിട്ട് നാളത്തെ യോഗങ്ങളുടെ ക്രമീകരണങ്ങൾ കൂടി പറഞ്ഞുകൊള്ളട്ടെ.
രാവിലെ പ്രഭാതത്തിൽ 6 മണിക്ക് ഈ പന്തലിൽ നിന്നും പതിവ് പോലെ പ്രഭാത സന്ദേശം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ രാത്രിയിൽ 6 മണിക്ക് തന്നെ പാട്ട് ആരംഭിച്ച് ഗാനശുശ്രൂഷയോടുകൂടി വൈകിട്ടത്തെ യോഗം ആരംഭിക്കുന്നതാണ്. നാളെ രാത്രിയിൽ ദേവദാസൻ ജോസ് മാങ്കുടി നമ്മുടെ ദൈവത്തിൽ സംസാരിക്കുന്നതായിരിക്കും. നമുക്ക് പ്രാർത്ഥനയോടുകൂടി അടുത്ത യോഗങ്ങളും കടന്നു വരുവാൻ തക്കോൺ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായിട്ട് പ്രിയ സഹോദരന്മാരെ ക്ഷണിച്ചുകൊള്ളുന്നു. അതിനുശേഷം വർഗീസ് കുര്യൻ നമ്മോട് ദൈവത്തിൽ സംസാരിക്കുന്നതായിരിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സന്ധ്യയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നിന്റെ പുത്രൻ മുഖാന്തരമായി ഞങ്ങൾക്ക് ഈ നിലയിൽ കൂടി ഒരു വാന്തി ഒരുക്കൽ ആ സാവകാശങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ 36 വർഷക്കാലമായി കർത്താവേയും മണ്ണാറക്കുളിഞ്ഞയുടെ പ്രദേശത്ത് സുവിശേഷത്തിൻ്റെ സന്ദേശം കർത്താവെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അതിനായി കർത്താവിലുള്ള അസലം സഭയെ ദൈവത്തെ ഉപയോഗിക്കുന്നവർക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അതിനായ സഹോദരന്മാരെ ഒരുക്കിയിരിക്കുന്ന കൃപയ്ക്കായി നന്ദിയോടെ ദൈവമേ നിന്നെ സ്തുതിക്കുകയും നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഈ കർത്താവ് വർഷവും ഈ നിലയിൽ സുവിശേഷ സന്ദേശവുമായി കർത്താവെ കടന്നു വരുവാൻ ദൈവം ഇടയാക്കിയ കൃപയ്ക്കായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ 2 രാത്രിയിലും അനേകരെ ദൈവം കൂട്ടി വരുത്തിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നും ധാരാളം കർത്താവ് പ്രിയപ്പെട്ടവരെ ദൈവം കൂട്ടി വരുത്തിയ കൃപയ്ക്കായി നന്ദിയോടെ ദൈവമേ ഞങ്ങൾ തന്നെ സ്തുതിക്കുകയും നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. മനോഹരമായ പാട്ടുകൾ പാടുവാൻ കർത്താവ് നിന്റെ മക്കളെ നീ വിലപ്പെടുത്തിയ കൃപയ്ക്കായി ശക്തിപ്പെടുത്തിയ കൃപയ്ക്കായി കർത്താവെ നന്ദി കുറഞ്ഞ ഹൃദയത്തോടുകൂടി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, നിന്നെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് പകൽക്കാല സന്ധ്യ സമയങ്ങളിൽ ഞങ്ങളോട് കാണിച്ച ദയയ്ക്കും കരുണയ്ക്കും മഹാമനസ്സിലുമായി കർത്താവെ ഞങ്ങൾ നിന്നെ വാഴ്ത്തുകയാണ്, നിന്നെ സ്തുതിക്കുകയാണ്. അനേകർക്ക് സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷത്തോടുകൂടി പ്രത്യാശയോടുകൂടി കർത്താവെ ഈ പന്തലിനകയിലേക്ക് കടന്നു വന്ന കർത്താവെ നിന്നെ അറിയുവാൻ, നിന്നെ സ്തുതിക്കുവാൻ, നിന്നെ മഹത്വപ്പെടുത്തുവാൻ, നിന്റെ വചന സന്ദേശം കേൾക്കുവാൻ തക്കോണം കർത്താവെ ഞങ്ങളെ ഒരുക്കുന്ന കൃപയ്ക്കായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ രാത്രികാലം ദൈവത്തിന്റെ വചനം ഘോഷിക്കുവാൻ നിന്റെ ദാസന്മാരെ ഉപയോഗിച്ച കൃപയ്ക്കായ സ്തോത്രം. ചില പ്രിയപ്പെട്ടവരെ കർത്താവായ യേശു കൃഷ്ണൻ രക്ഷകനായ സ്വീകരിപ്പാൻ തക്കോണം ദൈവം ഇടയാക്കിയതോർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയാണ്. ഇന്ന് രാത്രികാലം ഭദ്രമായി നിന്റെ ദാസനെ അയച്ചിരിക്കുന്ന കൃപയ്ക്കായി നന്ദിയോടെ ദൈവമേ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്ന കർത്താവെ. ഇന്ന് രാത്രികാലം നിന്റെ ദാസൻ വചനം സംസാരിക്കുമ്പോൾ ഈ പന്തലിന് കീഴിലും കർത്താവെ ഈ ശബ്ദപരിധി ഞങ്ങളെ ശ്രമിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടുവാൻ തക്കോണം, രക്ഷകനായി അംഗീകരിക്കുന്ന തക്കോണം കർത്താവേ ഈ രാത്രിയാലും നീ ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന വചനം അതിശക്തമായി കർത്താവേ ഐശ്വര്യത്തോടെ ഘോഷിപ്പാൻ തക്കോണം കർത്താവേ നിന്റെ ദാസന വചനത്തെ നൽകി ഇവിടെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ലുദിയയുടെ ഹൃദയം തുറന്ന പോലെ ഇന്ന് ചില പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളെ തുറക്കുവാൻ തക്കോണം കർത്താവേ നീ അവിടെ ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ വചനം ഐശ്വര്യമായി ഘോഷിക്കപ്പെടുവാൻ ഇന്ന് രാത്രി ആലം ദൈവമേ നീ സഹായിക്കണമേ, ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ നാമം ഇന്ന് രാത്രി ആലം മുഖത്തപ്പെടുവാൻ ഇടയാക്കണമേ. ഞാൻ ഉയർത്തപ്പെട്ടാലെങ്കിലേക്ക് അനേകരെ ആകർഷിക്കാവുന്ന കർത്താവേ നിന്റെ വചനമുണ്ടല്ലോ, വചനം പോലെ അനേകരെ നീ ആകർഷിക്കുമാറാകണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ചിരിക്കുന്ന കൃപയ്ക്കായി ദൈവത്തെ ശ്രദ്ധിക്കാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവേ കാലാവസ്ഥയ്ക്ക് എത്രത്തോളം അനുകൂലമാക്കി ഞങ്ങൾ തന്നിരിക്കുന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം. കർത്താവേ വെളിച്ചത്തെയും ശബ്ദത്തെയും ദൈവം നിയന്ത്രിക്കണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പരിപൂർണമായ നിയന്ത്രണത്തിന് ചുറ്റുപാടും ഉണ്ടായിരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നിലയിലും ദൈവം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മഹത്വങ്ങളുടെ പാഠത്തിൽ അർപ്പിക്കുന്നു പ്രാർത്ഥന കണ്ടുകൊണ്ട് സ്തോത്രം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അൻപുള്ള സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഒരു രാത്രിയോടെ ഞങ്ങൾക്ക് തരുവാൻ അങ്ങ് പ്രസാദിച്ചതുകൊണ്ട് നന്ദിയോട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ മണ്ണാരക്കുളഞ്ഞിയിൽ സ്വർഗത്തിലെ നീക്ക് സ്ഥിരമായിരിക്കുന്ന അവിടുത്തെ മാറ്റമില്ലാത്ത വചനം വീണ്ടും വിളിച്ചറിയിക്കുവാനുള്ള സാവകാശം ഞങ്ങൾക്ക് നീ നൽകി, അതിനായിട്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കഴിഞ്ഞ 2 രാത്രികളിലും അവിടുത്തെ ദാസനോട് അനുഗ്രഹിക്കപ്പെട്ട ആലോചന ഈ ദേശത്തെ അറിയിക്കുവാൻ അവിടുത്തേക്ക് പ്രസാദമായി, അതുകൊണ്ട് ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. ഇന്ന് രാത്രിയിലും കർത്താവേ ആ തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ് കർത്താവേ. അവിടുത്തെ വചനം അവിടുത്തെ ദാസന് നീ നൽകിയിരിക്കുകൊണ്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രിയിലും അവിടുത്തെ മാറ്റമില്ലാത്ത വചനം കർത്താവേ ഇന്ന് രാത്രി അറിയിക്കുമ്പോൾ
നിന്റെ ദാസന്റെ നാവോടുകൂടി ഇരിക്കണം. ആവശ്യമായ ദൈവകൃപ നൽകണം. ഈ ദേശത്തേക്ക് ആവശ്യമായിരിക്കുന്ന വചനം ഇന്ന് രാത്രി നീ കേൾപ്പിക്കണം എന്നോർത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അവിടെ അനുഗ്രഹിക്കണമേ. ഈ പന്തലിന്റെ കീഴില്, ഇതിന്റെ ചുറ്റുപാടുകളില്, ലോകത്തിലെ നാനാഭാഗത്ത് വരുന്നുകൊണ്ട് ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ എന്നോർത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് കാലാവസ്ഥ അനുകൂലമാക്കി തന്നോണ്ട് സ്തോത്രം. മൈക്കിനെ ലൈറ്റിനെയൊക്കെ അവിടെ നിയന്ത്രിക്കണമേ. പാട്ടുകൾ പാടുവാൻ, അനുകൃതമായ ഗാനങ്ങൾ ആലപിക്കുവാൻ നിന്റെ കുഞ്ഞുങ്ങളെ നിന്ന് ബലപ്പെടുത്തിയതിനായിട്ട് നിന്നോട് സ്തോത്രം. കർത്താവേ, ഞങ്ങൾ നിന്നിൽ സന്തോഷിക്കട്ടെ, നിന്റെ അവചനം ഞങ്ങൾ കേൾക്കട്ടെ. ഇന്ന് രാത്രി ചില പ്രിയപ്പെട്ടവർ കർത്താവിനെ കണ്ടുമുട്ടുവാൻ, ആത്മീകമായ അഭിവൃദ്ധി പ്രാപിക്കുവാൻ ഒക്കെ ഇന്ന് രാത്രിയിലത്തെ വചനം കേൾവി മുഖാന്തരമാക്കണം എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ആദ്യോടൊന്നും അവിടുത്തെ സാന്നിധ്യത്തിന്റെ മറവിലിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. സകല മഹത്വം ഞങ്ങൾ അങ്ങേക്കിരുന്നു. യേശു ക്രിസ്തുവിന്റെ തന്നെയുള്ള നാമത്തിൽ ഏറ്റവും വിനയമായി ചോദിക്കുന്നു. കൃപയുണ്ടായി കേട്ട് ഉത്തരങ്ങൾ മാറാകണമേ. ആമേൻ. കർത്താവിൻ്റെ വലിയ നാമത്തിന് വളരെ നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. ഈ യോഗസ്ഥലത്തും പരിസരങ്ങളിലും മാത്രമല്ല ലോകത്തിൻ്റെ അനേക സ്ഥലങ്ങളിൽ ഈ ദൃശ്യ ശ്രവണ മാധ്യമത്തിലൂടെ ദൈവവചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹത്തോടുകൂടെ വന്ദനം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും ദൈവവചനത്തിന് മുമ്പാകെ ഇരിക്കുവാനുള്ള ഒരു ഭാഗ്യ അവസരം കർത്താവ് നമുക്ക് നൽകിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളോട് ഇന്ന് രാത്രിയിൽ ദൈവം സംസാരിക്കേണ്ടതിന് നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ഇരിക്കാം. കർത്താവിൻ്റെ വയലിലധ്വാനിക്കുന്ന അനുഗ്രഹീതരായ ദൈവദാസന്മാരിവിടെയുണ്ട്. സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കന്മാർ, എല്ലാവരെയും വീണ്ടും വീണ്ടും കർത്താവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുക. ഈ ദിവസങ്ങളിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നിന്ന് ഒന്നാം നൂറ്റാണ്ടിലെ അപ്പോസ്തലന്മാരുടെ പ്രസംഗങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ ചില ദിവസങ്ങളായി ഞാൻ ചിന്തിക്കുകയും അതിൽ നിന്ന് പല സ്ഥലങ്ങളിലും വചന ശുശ്രൂഷകൾ നടത്തുകയും ചെയ്യുകയാണ്. ഈ പ്രസംഗകരായ ഞങ്ങൾക്ക് ഈ വർഷം അല്പം ബദ്ധപ്പാട് കൂടുതലുള്ളൊരു വർഷമാണ്. നിങ്ങൾക്കതറിയാം, ഈ പ്രസംഗങ്ങളുടെ തിരക്കല്ല. സാധാരണഗതിയിൽ ഒരു രണ്ടോ മൂന്നോ പ്രസംഗങ്ങൾ ഒരു വർഷം ഉണ്ടായാൽ, കോട്ടയത്ത് വന്ന് പ്രസംഗിച്ചാൽ പത്തനംതിട്ടയിൽ അത് തന്നെ പറയാം, തിരുവനന്തപുരത്തും അത് തന്നെ പറയാം. എന്നാൽ ഈ ബ്രദറൻ ന്യൂസ്, റേഡിയോ മന്ന തുടങ്ങിയ ഈ പ്രക്ഷേപണ സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരിടത്ത് പ്രസംഗിക്കുന്നത് തന്നെ ആളുകൾ കേട്ടാൽ അത് ഒരു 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 കുറവായതുകൊണ്ട് ഈ ഞങ്ങളുടെ ജോലി 10 മടങ്ങായി വർദ്ധിച്ചിരിക്കുകയാണ്. അത് ഒരു കണക്കിന് നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങൾ മടിയന്മാരായി തീരാതെ കൂടുതൽ വേദപുസ്തകം വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുവാൻ അത് ഒരു കാരണമായി തീരും. അങ്ങനെ അതിനെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് ഈ അപ്പോസ്തല പ്രവൃത്തികളിൽ അപ്പോസ്തലന്മാർ പ്രസംഗിച്ച പ്രസംഗങ്ങൾ ഓരോന്നോരോന്ന് മാറി മാറി ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു വരികയാണ്. ഈ അപ്പോസ്തലന്മാരുടെ പ്രസംഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അതുകൊണ്ടുള്ള പല സാധ്യതകളിൽ ഒന്ന്, ഈ ഒന്നാം നൂറ്റാണ്ടിൽ കർത്താവിൻ്റെ ശിഷ്യന്മാർ പ്രസംഗിച്ച അതേ സന്ദേശം തന്നെയാണോ പ്രസംഗിക്കുന്നത് എന്ന് ഒരു പരിശോധന നടത്തുവാൻ അത് മുഖാന്തരമായി തീരും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷവും പാപമോചനവും മാനസാന്തരവും യെരുശലേമിൽ തുടങ്ങി ലോകത്തിൻ്റെ അറ്റത്തോളം പ്രസംഗിക്കണം എന്നുള്ള ദൈവികമായ ആഗ്രഹം കേവലം പ്രസംഗം മാത്രം നടന്നാൽ പോരാ, പ്രസംഗത്തിൻ്റെ ഉള്ളടക്കവും ദൈവഹിത പ്രകാരമുള്ളത് തന്നെ ആയിരിക്കണം. അപ്പോസ്തലന്മാർ എന്ത് പ്രസംഗിച്ചോ അതേ പ്രസംഗം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടണം. അവരുപയോഗിച്ച വാക്കുകൾ ഉപയോഗിക്കണം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം. അവരുടെ സന്ദേശത്തിൻ്റെ ഉള്ളടക്കം അല്പം പോലും മായം ചേർക്കാതെയും കൂട്ടിച്ചേർക്കാതെയും അതുപോലെ തന്നെ പറയുവാൻ നമുക്ക് കടമയുണ്ട്, നമുക്ക് ബാധ്യതയുണ്ട്.
അപ്പോസ്തല പ്രവൃത്തികളുടെ പ്രസംഗങ്ങൾ മാറി മാറി നോക്കിയാൽ ആ പ്രസംഗങ്ങളുടെ എല്ലാം ഉള്ളടക്കം അതിൻ്റെ സംഗ്രഹം ഒറ്റ വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാമല്ലോ സഭ ആരംഭിച്ചതും അപ്പോസ്തലീയ പ്രസംഗം ആരംഭിച്ചതും രണ്ടാം അധ്യായത്തിലാണ്. ആ രണ്ടാം അധ്യായത്തിലെ പത്രോസിൻ്റെ ശ്രദ്ധേയമായ പ്രസംഗത്തിൽ പഴയ നിയമ തിരുവെഴുത്തുകളുടെ അടിസ്ഥാനത്തിൽ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം വളരെ തെളിവായി താൻ ഓർപ്പിക്കുമ്പോൾ ദൈവം കാണിച്ചു കൊടുത്ത പുരുഷൻ എന്ന പേരിലാണ് നമ്മുടെ രക്ഷകനെ പത്രോസ് പരിചയപ്പെടുത്തുന്നത്. ദൈവം കാണിച്ചു കൊടുത്ത പുരുഷൻ. മൂന്നാം അധ്യായത്തിൽ പിറവിയിലെ മുടന്തനായ മനുഷ്യന് സൗഖ്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോസ്തലന്മാര് സൗഖ്യം നൽകി കഴിഞ്ഞപ്പോൾ ഇവന് സംഭവിച്ച ഈ മാറ്റത്തിന്റെ കാരണം അന്വേഷിച്ചു വന്ന വലിയൊരു കൂട്ടം ആളുകളോട് പത്രോസ് നടത്തുന്ന പ്രസംഗത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്നത് ദൈവം ഉയർത്തിയ പുരുഷൻ എന്ന നിലയിലാണ്. തൊട്ടുപിറകിലത്തെ അധ്യായത്തിൽ ദൈവം കാണിച്ചു കൊടുത്ത പുരുഷനാണ് പ്രമേയമെങ്കിൽ മൂന്നാം അധ്യായത്തിൽ ദൈവം ഉയർത്തിയ പുരുഷൻ എന്നാണ് യേശു ക്രിസ്തുവിനെ വിളിച്ചിട്ടുള്ളത്. ഇനി മുൻപോട്ട് വന്നാൽ പതിനേഴാം അധ്യായത്തിൽ പൗലോസിന്റെ വളരെ പ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട്. അരബിയോഗ കുന്നിന്മേൽ നിന്നുകൊണ്ടുള്ള പ്രസംഗത്തിൽ യേശുക്രിസ്തുവിനെ വിളിച്ചിരിക്കുന്നത് ദൈവം നിയമിച്ച പുരുഷനെന്നാണ്. താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ ന്യായം വിധിക്കുവാൻ അവൻ ഒരു ദിവസത്തെ നിയമിച്ചിരിക്കുന്നു എന്നാണ്. ദൈവം നിയമിച്ച പുരുഷൻ. എന്നാൽ ഇതിനിടയിൽ വരുന്ന മറ്റൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം അതേപടി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് പ്രസംഗങ്ങളുടെയൊക്കെ ചുരുക്കം അതിൻ്റെ ഉള്ളടക്കം അതിൻ്റെ സംക്ഷിപ്തമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിൽ ഈ പ്രസംഗത്തിൻ്റെ ഏതാണ്ട് മുഴുവൻ ഭാഗവും പദാനുപദം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏഴാം അധ്യായത്തിലാണ്. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായത്തിൽ. പ്രസംഗിക്കുന്ന ആൾ വേറെയാണ്. അപ്പോസ്തലന്മാരുടെ കൂടെ ഇവിടെ ആളായിരുന്നില്ല. ഒരു ശുശ്രൂഷകനായി ജീവിതം ആരംഭിച്ച സ്തേഫാനോസിൻ്റെ പ്രസംഗമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഏതാണ്ട് പദാനുപദം രേഖപ്പെടുത്തുവാൻ അത്യാവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഏഴാം അധ്യായം മുഴുവനും തന്നെ ആ പ്രസംഗം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ വിളിച്ചിരിക്കുന്ന പരിചയപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രത്യേകമായ പദപ്രയോഗമുണ്ട്. ആ വാക്യം നമുക്കൊന്ന് വായിക്കാം. ഏഴാം അധ്യായത്തിൻ്റെ 52-ാമത്തെ വാക്യം. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായം 52-ാം വാക്യം. പ്രവാചകന്മാരിൽ ഏവനെ നിങ്ങളുടെ പിതാക്കന്മാർ ഉപദ്രവിക്കാതിരുന്നിട്ടുള്ളൂ? നീതിമാനായവന്റെ വരവിനെക്കുറിച്ച് മുന്നറിയിച്ചവരെ അവർ കൊന്നുകളഞ്ഞു. ഇവിടെ കർത്താവിനെ വിളിക്കുന്ന പേര് നീതിമാനായവന്റെ വരവ്. അത് അല്പം കൂടി ഒന്ന് പരിഷ്കരിച്ച് ഈ പ്രസംഗത്തിന്റെ പ്രമേയം, സ്തേഫാനോസിന്റെ പ്രസംഗത്തിന്റെ പ്രമേയം, ദൈവം അയച്ചിട്ട് വന്ന പുരുഷൻ, നീതിമാനായവന്റെ വരവ്, ദൈവം അയച്ചിട്ട് വന്ന പുരുഷൻ എന്ന് യേശുക്രിസ്തുവിനെ വിളിക്കാം. ധാരാളം ആണുങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലത്ത് കിടയറ്റ, നിസ്തുല്യനായ, എല്ലാം കൊണ്ട് യോഗ്യനായ, ലക്ഷണയുക്തനായ, ഒരു പോരായ്മയും ചൂണ്ടിക്കാണിക്കുവാൻ കഴിയാത്ത, ഒരു ന്യൂനതയുമില്ലാത്ത, വാക്കിലോ പ്രവൃത്തിയിലോ ജീവിതത്തിലോ മനോഭാവത്തിലോ യാതൊരു പോരായ്മയും ആർക്കും ചൂണ്ടിക്കാണിക്കുവാൻ കഴിയാത്ത തികഞ്ഞ പുരുഷനെയാണ് അപ്പോസ്തലന്മാർ അവരുടെ പ്രസംഗത്തിലൂടെ മാറി മാറി ചൂണ്ടിക്കാണിച്ചത്. ആ പുരുഷനെ കുറിച്ച് പറയുമ്പോൾ വാചാലമായി പത്രോസ് എന്ന് പറയാനുള്ളത് അവനെ ദൈവം കാണിച്ചു തന്ന പുരുഷനാണ്. അവനെപ്പോലെ ഒരു പുരുഷനെ ലോക ചരിത്രത്തിൽ ദൈവം കാണിച്ചു തന്നിട്ടില്ല. അവനെപ്പോലെ ഉയർത്തപ്പെട്ട ഒരു പുരുഷൻ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അവനെപ്പോലെ നിയമിക്കപ്പെട്ട ഒരു പുരുഷൻ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇവിടെ സ്തേഫാനോസ് പറയുകയാണ്, അവനെപ്പോലെ പറഞ്ഞയക്കപ്പെട്ട ഒരു പുരുഷൻ വേറെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇന്ന് രാത്രി സ്തേഫാനോസിന്റെ ഈ പ്രസംഗത്തെ ആധാരമാക്കി ദൈവം അയച്ചിട്ട് വന്ന ഈ പുരുഷന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഈ ലോക ചരിത്രത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിലോ, ജീവിച്ച് മരിച്ച് മൺമറിഞ്ഞു പോയവരിലോ ആർക്കെങ്കിലും ഒരാൾക്കോ ഒന്നിലധികം ആളുകൾക്കോ ഈ പറയപ്പെട്ടതായ യോഗ്യതകൾ, ഗുണങ്ങൾ, ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെക്കുറിച്ച് പ്രസംഗിക്കാൻ നാം മടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ആരാധിക്കാൻ മടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെക്കുറിച്ച് ധാരാളം എഴുതുന്നതിൽ ഒരു മടി കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ആരെങ്കിലും വേറെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ച് നല്ല നല്ല പാട്ടുകൾ എഴുതാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ച് വാദം വരാതെ പാടാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ മഹത്വപ്പെടുത്തുവാനും ഉയർത്തുവാനും നമുക്ക് യാതൊരു മടിയും ഉണ്ടാകേണ്ട ആവശ്യമില്ല. ദുഃഖത്തോടെ പറയട്ടെ, ഈ ലോക ചരിത്രത്തിൽ മനുഷ്യരുടെ ചരിത്രത്തിന്റെ
ഏകദേശം ഇക്കഴിഞ്ഞ 6000 വർഷങ്ങൾക്കിടയിൽ ഇതുപോലെ ദൈവം അയച്ചിട്ട് വന്ന മറ്റൊരു പുരുഷനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. നമ്മുടെ കർത്താവായ യേശു എത്ര നിസ്തുല്യനാണ്. ദൈവത്തിങ്കിൽ നിന്ന് പ്രത്യേകമായ ഉദ്ദേശത്തോടുകൂടെ അയക്കപ്പെട്ട ഈ പുരുഷന് തുല്യം അവൻ മാത്രമാണ്. അവനെപ്പോലെ വേറൊരാൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വത്തെ വാനോളം ഉയർത്തിക്കാണിച്ച് ആ പ്രസംഗത്തിന്റെ അനന്തരഫലമായി ആ പ്രസംഗം പൂർത്തീകരിക്കാൻ കഴിയാതെ നീതിമാനായവന്റെ വരവിനെ കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാരെ നിങ്ങളുടെ പിതാക്കന്മാർ കൊന്നുകളഞ്ഞു എന്ന് സ്തേഫാനോസ് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ സുവിശേഷ പ്രസംഗം പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായി മാറുവാൻ സ്തേഫാനോസിന് ഭാഗ്യമുണ്ടായി, സ്തേഫാനോസിന് ഇടയുണ്ടായി. ദൈവം അയച്ചിട്ട് വന്ന ഈ പുരുഷന് വേണ്ടി എത്ര എത്ര രക്തസാക്ഷികൾ കഴിഞ്ഞ 2000+ വർഷങ്ങൾക്കിടയിൽ ജീവൻ ഹോമിക്കേണ്ടതായി വന്നു. എത്ര എത്ര യുവതി യുവാക്കന്മാർ അവരുടെ ജീവിതം ഈ യേശുവിന് വേണ്ടി മാറ്റുവാൻ തയ്യാറായി. അതിന്റെ പിന്നാമ്പുറ രഹസ്യം, ഇവനെ പോലെ ദൈവത്താൽ അയക്കപ്പെട്ട വേറൊരു പുരുഷനും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ സ്തേഫാനോസിന്റെ ഈ പ്രസംഗത്തിൽ നിന്ന് ദൈവം അയച്ചിട്ട് വന്ന ഈ പുരുഷനെ കുറിച്ച് തനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, നാം എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒരു 4-5 കാര്യങ്ങൾ സമയം പോലെ ഓർപ്പിക്കാം എന്ന് ഞാൻ വിചാരിക്കാം. അതിലൊന്നാമത്തെ കാര്യം, ദൈവം അയച്ചിട്ട് വന്ന ഈ പുരുഷൻ ദൈവത്തെ വെളിപ്പെടുത്തിയ പുരുഷനാണ്. ദൈവത്തെ വെളിപ്പെടുത്തിയ പുരുഷനാണ് സ്തേഫാനോസ്. ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്ര നടത്തുന്ന ഒരു പ്രതീതി ഈ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റെല്ലാവരുടെ പ്രസംഗങ്ങൾ മാറി മാറി നോക്കിയാലും, പത്രോസിന്റെയോ പൗലോസിന്റെയോ പ്രസംഗങ്ങൾ മാറി മാറി നോക്കിയാൽ, ഇതുപോലെ ചരിത്രത്തെ ആളുകളുമാകെ ചൂണ്ടിക്കാണിച്ച് തെളിയിച്ച് അതിന്റെ നടുവിൽ വിരാജിക്കുന്ന, അതിന്റെ നടുവിൽ ചരിത്രത്തിന്റെ നടുനായകത്വം വഹിക്കുന്ന പുരുഷനാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുവാൻ വേറെ ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. ചരിത്രത്തിന്റെ ശരിയായ ഒരു അവലോകനം നടത്തി, എന്താണ് ചരിത്രം, ചരിത്രത്തിന്റെ പിന്നാമ്പുറ രഹസ്യം എന്താണ്, ചരിത്രത്തിലൂടെ നാം പഠിക്കേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണ്, അത് സ്തേഫാനോസ് പറയുമ്പോൾ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണ് എന്ന് ഒരു സംശയം കൂടാതെ അദ്ദേഹം പറയുകയാണ്. സാധാരണ പറയാറുണ്ടല്ലോ ഹിസ്റ്ററി, ചരിത്രം എന്താ ചരിത്രം, ഹിസ്റ്ററി ഈസ് ഹിസ് സ്റ്റോറി. ചരിത്രം എന്ന് പറഞ്ഞാൽ അവന്റെ കഥയാണ്. അവനെ മാറ്റി നിർത്തിയാൽ ഒരു ചരിത്രമില്ല. യേശു ക്രിസ്തുവിനെ ഒന്ന് മാറ്റി നിർത്താമെന്ന് വിചാരിച്ചാൽ ലോകത്തിന്റെ ചരിത്രം എന്താണ്? നമുക്കറിയാം ലോക ചരിത്രത്തെ തന്നെ രണ്ടായി കീറി മുറിച്ചുകൊണ്ട് ക്രിസ്തു വർഷമെന്നും ക്രിസ്തുവിന്റെ പിറകിലെന്നും രണ്ടായി ലോക ചരിത്രത്തെ വേർതിരിക്കാനിടയായത് മാത്രമല്ല യേശു ക്രിസ്തുവിന്റെ ചരിത്രത്തിലെ പങ്ക്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ നാം ഇങ്ങനൊരു വാക്യം വായിക്കുന്നുണ്ട്, അവൻ ലോകത്തിലുണ്ടായിരുന്നു, അവൻ ലോകത്തിലുണ്ടായിരുന്നു, പക്ഷെ ലോകമോ അവനെ അറിഞ്ഞില്ല. എന്താ ഈ പറയുന്നതിന്റെ അർത്ഥം? അതിനുശേഷം പറയുകയാണ്, അവൻ ലോകത്തിലേക്ക് വന്നു, അവൻ സ്വന്തമായതിലേക്ക് വന്നു, സ്വന്തമായവരെ അവനെ കൈക്കൊണ്ടില്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ ദൈവം അധികാരം നൽകിയിരിക്കുന്നു. അവൻ വന്നു, അവനെ കൈക്കൊണ്ടില്ല, അവനെ കൈക്കൊള്ളുക. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവൻ ലോകത്തിലേക്ക് വന്ന കാര്യം 11-ാമത്തെ വാക്യത്തിൽ പറയുമ്പോൾ അതിന്റെ പിറകിലത്തെ വാക്യങ്ങളിൽ പറയുകയാണ്, അവൻ ഇവിടെ ഉണ്ടായിരുന്നു, അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു, പക്ഷെ ലോകമോ അവനെ അറിഞ്ഞില്ല. ഒരു ചോദ്യമുണ്ടാകാം, അവൻ എവിടെ ഉണ്ടായിരുന്നു? കന്യക മറിയാമിലൂടെ യേശു ഭൂമിയിലേക്ക് ദാതനാകുന്നതിന് മുമ്പുള്ള കാര്യം യോഹന്നാൻ പറയുകയാണ്, അവൻ ഇവിടെ ഉണ്ടായിരുന്നു. ചോദ്യം, എവിടെ ഉണ്ടായിരുന്നു? പലസ്തീൻ നാട്ടിൽ നോക്കിയാൽ അവനെ കാണുവാൻ കഴിയുമായിരുന്നു? പലർക്കും കാണാൻ കഴിഞ്ഞില്ല. ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് അവനെ അന്വേഷിച്ചു നോക്കി തപ്പി നോക്കി അവനെ കണ്ടെത്താൻ കഴിഞ്ഞോ? ആളുകൾക്ക് കഴിഞ്ഞില്ല. പക്ഷെ യോഹന്നാൻ ആത്മാ നിറവോടെ പറയുകയാണ്, ആത്മനിശ്വസ്തയോടെ എഴുതുകയാണ്, അവൻ ഇവിടെ ഉണ്ടായിരുന്നു. മറിയമ്മിലൂടെ ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പേ അവൻ ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ ഉണ്ടായിരുന്നു? ചരിത്രത്തിൽ നിറഞ്ഞ ആളുത്വമായി അവൻ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ ദൃഷ്ടാന്തം പറഞ്ഞാൽ കുറെ കൂടി എളുപ്പമായി തീരുമെന്ന് ഞാൻ വിചാരിക്കാം. നാം സാധാരണ രാവിലെ സമയങ്ങളിൽ നേരം വെളുത്തു കഴിയുമ്പോൾ തുറസായ സ്ഥലങ്ങളിലൂടെയോ
കൃഷിയിടങ്ങളിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ചിലന്തി വല ധാരാളമായിട്ട് കാണാറുണ്ട്. ചിലതൊക്കെ ചെറിയ ചിലന്തി വലയാണ്, ചിലതൊക്കെ വളരെ വലുതാണ്. പല രൂപത്തിലും ഭാവത്തിലുമുള്ള ചിലന്തി വലകൾ കാണാൻ കഴിയും. മനോഹരമായ ഒരു കാഴ്ചയാണ്. എന്നാൽ ചിലന്തി വലയുടെ സമീപത്ത് പോയി എത്ര സൂക്ഷ്മതയോടെ നോക്കിയാലും ഈ വലയുണ്ടാക്കിയ ചിലന്തിയെ പലപ്പോഴും ആ വലയിൽ കണ്ടെന്ന് വരികയില്ല. ശരിയല്ലേ? സംശയമുണ്ടെങ്കിൽ നാളെ രാവിലെ പുറത്തേക്ക് ഇറങ്ങി ഒരു ചിലന്തി വല നോക്കണം. ചിലന്തി വല വളരെ മനോഹരമാണ്. ചിലതൊക്കെ വളരെ വലുതാണ്, പ്രത്യേകമായ ആകൃതിയും ഡിസൈനും ഒക്കെ അത് കാണാം. പക്ഷെ അതിൽ നോക്കിയ ചില കാണാൻ കഴിയയില്ല. എന്നാൽ ചിലന്തി എപ്പോഴാ വരുന്നത്? ഏതെങ്കിലും ഒരു ചെറിയ ജീവി ആ വലയിൽ അകപ്പെട്ടു കണ്ടാൽ ക്ഷണനേരത്തിൽ ചിലന്തി ഓടി വന്ന് അതിന് വല കൊണ്ട് ആ ജീവിയെ വരിഞ്ഞു കെട്ടി അതിനെ ആഹാരമാക്കി മാറ്റും. ചിലന്തി എപ്പോഴും വലയിലില്ലെങ്കിലും അവസരം വരുമ്പോൾ അത് വലയുടെ നടുവിലേക്കോ ആവശ്യമുള്ള സ്ഥലത്തേക്കോ ആ ജീവി വരിക തന്നെ ചെയ്യും. സ്തേഫാനോസിന്റെ പ്രസംഗത്തിന്റെയും ഉള്ളടക്കം ഏതാണ്ട് ഇതുതന്നെയാണ്. നിങ്ങൾ ക്രൂശിച്ചു കളഞ്ഞ ഈ യേശുവിനെ നീതിമാനായവനെ ദൈവം അയച്ചപ്പോൾ നിങ്ങളുടെ പിതാക്കന്മാർ അവനെ നശിപ്പിച്ചു, അവനെ ക്രൂശിച്ചു, അവനെ വേണ്ടെന്ന് പറഞ്ഞു, അവനെ പുറംകാലുകൊണ്ട് ചവിട്ടിക്കളഞ്ഞു. പക്ഷേ അവൻ പണ്ടേ ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ ഉണ്ടായിരുന്നു? അവൻ ചരിത്രത്തിലുടനീളമുണ്ടായിരുന്നു. വേണമെങ്കിൽ അവന് മഹത്വം കാണാൻ കഴിയുമായിരുന്നു, അല്പം ശ്രമിച്ചാൽ അവനുമായി ബന്ധപ്പെടാൻ കഴിയുമായിരുന്നു. പക്ഷെ അവനെ കാണാനോ മനസ്സിലാക്കാനോ ആളുകൾക്ക് കഴിഞ്ഞില്ല. അവൻ ഇവിടെ ഉണ്ടായിരുന്നു, ലോകത്തിലുണ്ടായിരുന്നു, ലോകമോ അവനെ അറിഞ്ഞില്ല. ഈ കാര്യം തെളിയിക്കാൻ സ്തേഫാനോസ് ചില ചരിത്ര പുരുഷന്മാരെ കേൾവിക്കാൻ മുമ്പാകെ ഹാജരാക്കുന്നുണ്ട്. ഏഴാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. ഇവിടെ അബ്രഹാമിന്റെ ചരിത്രം തുടങ്ങി സ്തേഫാനോസ് യേശുക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കാം. ചരിത്രത്തിന്റെ നടുനായകത്വം വഹിച്ച, ചരിത്രത്തിന്റെ ചുക്കാൻ പിടിച്ച, ചരിത്രത്തിന്റെ അമരക്കാരനായിരുന്ന കർത്താവായ യേശുക്രിസ്തു എന്ത് ചെയ്തു? ഏതാണ്ട് BC 2000 വരെയുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. കാരണം യഹൂദന്മാരാണ് തന്റെ പ്രസംഗത്തിന്റെ കേൾവിക്കാരായിരിക്കുന്ന ആളുകൾ. അവർക്ക് പരിചയമുള്ളതായ ആ ഭാഗം മാത്രം പറഞ്ഞിട്ട് അത്രയും തന്നെ എടുത്താൽ ആ ചരിത്രത്തിൽ നിറഞ്ഞു നിന്ന് വെളിപ്പെടുത്തിയത് ഈ പുരുഷനാണ്, ദൈവം പറഞ്ഞയച്ച പുരുഷനാണ് എന്ന് താൻ തെളിയിക്കാം. ഒന്നാമത്തെ വാക്യം വായിച്ചാൽ, നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ വന്ന് വാർക്കും മുമ്പേ മെസപ്പൊത്താമ്യയിൽ ഇരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായി. ആർക്ക് പ്രത്യക്ഷനായി? അബ്രഹാമിന് പ്രത്യക്ഷനായി. അന്യദൈവങ്ങളെ ആരാധിച്ചുകൊണ്ട് അന്യദൈവങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വലിയ ഒരു ജനക്കൂട്ടത്തിന്റെ നടുവിൽ ഒരു ദിവസം ദൈവം ഈ അബ്രഹാമിന് പ്രത്യക്ഷനായി. അബ്രഹാമിന് പ്രത്യക്ഷനായിട്ട് അവനോട് പറഞ്ഞു, അബ്രഹാമേ ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോകണം. ഇപ്പോൾ ഏതാണ്ട് 75 വയസ്സ് പ്രായമായിരിക്കുകയാണ്. പുത്രോത്പാദനത്തിലുള്ള എല്ലാ ശേഷിയും അവസാനിച്ചു. നിന്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവ അവസ്ഥ എനിക്കറിയാം. എങ്കിലും വിശ്വാസത്തിൽ ക്ഷീണിക്കാതെ നീ മുൻപോട്ട് നീങ്ങണം. ഞാൻ നിനക്കൊരു സന്തതിയെ തരാം, ഞാൻ നിനക്ക് ഒരു ദേശം തരാം. അതുകൊണ്ട് നീ എത്രയും വേഗം പുറപ്പെട്ടു പോകണം. ദൈവത്തിന്റെ വിളിയും നിയോഗവും ഉണ്ടായപ്പോൾ അബ്രഹാം രണ്ടു പ്രാവശ്യം ആലോചിച്ചില്ല, ജനരക്തങ്ങളോട് ആലോചന ചോദിച്ചില്ല. തനിക്ക് വെളിപ്പെട്ട ദൈവം ജീവനുള്ള ദൈവമാണെന്ന് മനസ്സിലായി. ഇതുവരെ ആരാധിച്ചുകൊണ്ടിരുന്ന ദൈവങ്ങൾക്ക് കണ്ണുണ്ടെങ്കിലും കാണാത്ത ദൈവങ്ങൾ, കാതുണ്ടെങ്കിലും കേൾക്കാത്ത ദൈവങ്ങൾ, കൈയുണ്ടെങ്കിലും പ്രവർത്തിക്കാത്ത ദൈവങ്ങൾ, കാലുകളുണ്ടെങ്കിലും നടക്കാത്ത ദൈവങ്ങൾ, കൊണ്ടുവച്ചെടുത്തിരിക്കുന്ന ദൈവങ്ങളെ ആരാധിച്ചുവെന്ന് അബ്രഹാമിന് ഒരു പ്രത്യേകമായ പ്രത്യക്ഷതയുണ്ടായി. ആരുടെ പ്രത്യക്ഷതയാണ്? തേജോമയനായ ദൈവം, ഗോഡ് ഓഫ് ഗ്ലോറി എന്ന് ഇംഗ്ലീഷിൽ നാം വായിക്കുന്നു. തേജസ്സുള്ളവനായ ദൈവം, മറ്റെല്ലാ ദൈവങ്ങളെക്കാളും വ്യത്യസ്തതയുള്ള തേജസ്സുള്ള ഒരു ദൈവം. ഞാൻ വളരെ വിശദീകരിക്കാതെ പറയട്ടെ, ഈ ദൈവം ആരാണ്? കൊരിന്ത്യർക്ക് എഴുതിയ 2:4 ആദ്യ വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ പൗലോസ് അവിടെ ഈ തേജോമയനായ ദൈവം ആരാണ് എന്നുള്ളതിനെ കുറിച്ച് വളരെ തെളിവായി പറയുന്ന പ്രത്യേകമായ ഒരു വാക്യമുണ്ട്. 4:4 അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, യേശുക്രിസ്തുവിന്റെ
തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിക്കേണ്ടതിന് ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. തേജസ്സുള്ള സുവിശേഷം ആരുടെ സുവിശേഷമാണ്? തേജോമയനായ ദൈവത്തിന്റെ സന്ദേശമാണ് തേജസ്സുള്ള സുവിശേഷം. അങ്ങനെയാണെങ്കിൽ അബ്രഹാമിന് വെളിപ്പെട്ട ഹാരാനിലിരിക്കുമ്പോൾ, മെസപ്പൊത്താമിയയിലിരിക്കുമ്പോൾ അബ്രഹാമിന് പ്രത്യക്ഷനായ ആ വ്യക്തി ആരായിരുന്നു? തേജോമയനായ ദൈവം സമം കർത്താവായ യേശു ക്രിസ്തു. അതിനു മുൻപുള്ള ചരിത്രങ്ങളിലേക്കൊന്നും സ്തേഫാനോസ് പോകുന്നില്ല. ദൈവം തന്റെ പ്രത്യേകമായ കാര്യപരിപാടിയിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിച്ചപ്പോൾ ഒരു മനുഷ്യനെ ആ വെളിപ്പാടിന് വേണ്ടി ദൈവം തിരഞ്ഞെടുക്കുകയായിരുന്നു. അതിന് പിറകിലുള്ള ഏകദേശം 2000 വർഷങ്ങളുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ആദാം തുടങ്ങിയുള്ള കാലഘട്ടത്തിൽ ദൈവം നേരിട്ട് ചില ആളുകളുടെയൊക്കെ അടുക്കൽ ചെന്നിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ചെന്ന സമയങ്ങളിലൊക്കെ ദൈവത്തിന്റെ വെളിപ്പാടുകളെ നല്ലൊരു പങ്കാളുകളും പുറംകാരും കൂടി ചവിട്ടിക്കളയുണ്ടായി. മനുഷ്യൻ പാപം ചെയ്തു. നോഹയുടെ കാലത്തിങ്കിലേക്ക് വരുമ്പോൾ ജനം ദുർമര്യാദയായി ജീവിച്ച് ദൈവത്തിന്റെ പ്രമാണങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ദൈവത്തോട് യാതൊരു ആദരവും കാണിക്കാതെ ജീവിച്ച സമയത്ത് ദൈവം വലിയ ഒരു ജലപ്രളയം ലോകത്തിൽ വരുത്തുവാനിടയായി. ആ ജലപ്രളയത്തിൽ നോഹയുടെ കുടുംബം ഒഴികെ സകലരും നശിച്ചു പോകാനിടയായപ്പോൾ ഒരു കുടുംബത്തെ ദൈവത്തിന്റെ വെളിപ്പാടിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്തു, നോഹയുടെ കുടുംബം. നമുക്കറിയാമല്ലോ ആ കുടുംബത്തിൽ നോഹയുടെ 3 മക്കളും അവരുടെ ഭാര്യമാരും നോഹയും ഭാര്യയും ശേം, ഹാം, യാഫെത്ത്, 3 മക്കൾ. ഭൂമിയിലെ ജലപ്രളയം അവസാനിച്ചു. പെട്ടകത്തിൽ നിന്ന് നോഹയും കുടുംബം പുറത്തേക്ക് വന്നു. ദൈവത്തിന്റെ ന്യായവിധിയുടെ ഭീകരമായ ചിത്രം വഴിമാറാനിടയായി. ഒരു പുതിയ ഭൂമിയിലേക്ക് നോഹയും കുടുംബവും ഇറങ്ങി വന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത്? വീണ്ടും ജനം ദൈവത്തിന് വിരോധമായി, ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചുകൊണ്ട് ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം വരുവാൻ ആഗ്രഹിച്ചു. ഇനി ഒരു ജലപ്രളയം ഉണ്ടായാൽ രക്ഷപ്പെടുവാനുള്ള സ്വന്തമായ താല്പര്യത്തോടുകൂടെ ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം പണിയുവാനുള്ള ശ്രമത്തിലേർപ്പെട്ടു. ദൈവം അവരുടെ ഭാഷ കലക്കി. ബാബേലിൽ വെച്ച് ഭാഷ കലക്കിയത് മുഖാന്തരം ശേം, ഹാം, യാഫെത്ത് 3 ഭൂഖണ്ഡങ്ങളിലേക്ക് ദൈവം അവരെ പറഞ്ഞയച്ചു. ഹാമിന്റെ വംശജർ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ അടിമപ്പണിക്ക് വേണ്ടി മാറ്റപ്പെട്ടപ്പോൾ യാഫെത്തിന്റെ വംശജർ യൂറോപ്യൻ ഭൂഖണ്ഡത്തിലേക്ക് പോയി. എന്നാൽ ശേമിന്റെ വംശം, ശേമിന്റെ ദൈവമായ യഹോവ സ്തുതിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ശേമിന്റെ വംശത്തെ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്തു. ആ ശേമിന്റെ വംശം സെമിറ്റിക് റേസ്, അതിലൂടെയാണ് അബ്രഹാം ജനിക്കാനിടയായത്. ആ അബ്രഹാമിലൂടെയാണ് അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തു ദൈവത്തെ വെളിപ്പെടുത്തുവാൻ ലോകത്തിലേക്ക് ഇറങ്ങി വന്നത്. ദൈവത്തിന്റെ അത്ഭുതകരമായ കാര്യപരിപാടികളുടെ മുമ്പാകെ സ്തേഫാനോസ് വാചാലനായി തീരുകയാണ്. ഇന്ന് രാത്രി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കാല ചരിത്രങ്ങളിലേക്ക് നോക്കിയാൽ മനുഷ്യൻ ദൈവത്തിന്റെ വെളിപ്പാടുകൾ ലംഘിച്ച് ദൈവത്തിങ്കിൽ അകന്നുപോയ സമയങ്ങളിൽ ദൈവം മനുഷ്യരെ കൈവിട്ട് കളഞ്ഞില്ല. ദൈവത്തെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് ദൈവം കോപാക്രാന്തനായ ദൈവമാണെന്നല്ല, മറിച്ച് വേദപുസ്തകം ദൈവത്തെ വെളിപ്പെടുത്തുന്നത് ദൈവം സ്നേഹമാകുന്നു എന്നാണ്. നമുക്ക് വളരെ പരിചയമുള്ള വേദവാക്യമുണ്ടല്ലോ, യോഹന്നാന്റെ സുവിശേഷം 3:16. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ യേശുക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ദൈവം സ്നേഹവാനായ ദൈവമാണ്. പാപത്തെ കാണുമ്പോൾ ശിക്ഷിക്കുവാൻ ദൈവത്തിന്റെ നീതി നിർബന്ധിക്കുന്നു എന്നുള്ളത് അതിന് മറുവശമാണെങ്കിൽ ദൈവത്തിന്റെ സ്വഭാവം ദൈവം സ്നേഹമാണ്. യോഹന്നാന്റെ ലേഖനത്തിലും നമ്മളിങ്ങനെ വായിക്കുന്നുള്ളല്ലോ, ദൈവം സ്നേഹമാകുന്നു. വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ദൈവം, ചരിത്രത്തിലുടനീളം വെളിപ്പെട്ട ദൈവം, ആ ദൈവം സ്നേഹവാനായ ദൈവമാണ്, സ്നേഹിക്കുന്ന ദൈവമാണ്. അബ്രഹാമിന് വെളിപ്പെട്ടു, അവനെ വിളിച്ചിറക്കി, അവനെ അനുഗ്രഹിക്കുവാൻ ദൈവം ആഗ്രഹിച്ചു, അവനെ തലമുറയിലൂടെ രക്ഷകനെ അവതരിപ്പിക്കുവാൻ ആഗ്രഹിച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തു തന്നെ തേജോമയനായ ദൈവം എന്ന പേരിൽ അബ്രഹാമിന് വെളിപ്പെട്ടു. ഏകദേശം 2000 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ തേജോമയനായ ദൈവം കന്യക മറിയാമിലൂടെ ലോകത്തിൽ ദൈവത്തെ വെളിപ്പെടുത്തുവാൻ ഇറങ്ങി വരികയായിരുന്നു. ഞാൻ ആ 1-ാം ഭാഗം അത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കട്ടെ. ദൈവം പറഞ്ഞയച്ച പുരുഷൻ ദൈവത്തെ വെളിപ്പെടുത്തുവാൻ വന്നവനാണ്. കഴിഞ്ഞ കാല ചരിത്രങ്ങളിൽ അനേകർക്ക് വെളിപ്പെട്ട, സ്തേഫാനോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അബ്രഹാമിന് വെളിപ്പെട്ട, ഇസഹാക്കിന് വെളിപ്പെട്ട, യാക്കോബിന് വെളിപ്പെട്ട, യോസഫിന് വെളിപ്പെട്ട, പല പേരുകളിൽ പല നിലകളിൽ വെളിപ്പെട്ട ആ ദൈവം കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. ആ വെളിപ്പാടിന്റെ എല്ലാം പിൻപിലുള്ള
ഏറ്റവും പ്രധാനമായ രഹസ്യം ദൈവം നമ്മെ സ്നേഹിക്കുന്നു, ദൈവം നമ്മെ കരുതുന്നു, ദൈവം നമ്മെ നടത്തുവാൻ ആഗ്രഹിക്കുന്നു, ദൈവം നമ്മെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ രക്ഷാപദ്ധതി സകലരും അറിഞ്ഞിരിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ദൈവം തന്നെത്താൻ വെളിപ്പെടുത്തുന്ന ദൈവമാണ്. അതിന്റെ രണ്ടാം ഭാഗം സ്തേഫാനോസിന്റെ പ്രസംഗത്തിന്റെ രണ്ടാം ഭാഗത്തേക്ക് വരാം. 9 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ പരിശോധിച്ചാൽ ആദ്യത്തെ 8 വാക്യങ്ങളിൽ അബ്രഹാമിന് പ്രത്യക്ഷനായി തന്നെത്താൻ വെളിപ്പെടുത്തുന്ന ദൈവത്തിന്റെ വെളിപ്പാടുകളാണ് വിഷയമെങ്കിൽ, രണ്ടാമത്തെ ഭാഗത്ത് വിടുവിക്കുന്ന പുരുഷനായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുക. ദൈവം അയച്ചിട്ട് വന്ന പുരുഷൻ, ദൈവത്തെ വെളിപ്പെടുത്താൻ വന്നവനാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അവൻ കേവലം വെളിപ്പെടുത്തുക മാത്രമല്ല, അവൻ വിടുവിക്കുന്ന പുരുഷനാണ്. വളരെ വിസ്തൃതമായ 10 വാക്യങ്ങളിലൂടെ സ്തേഫാനോസ് യോസെഫ് എന്ന ആ പഴയ നിയമ കഥാപാത്രത്തെ വായനക്കാരുടെയും കേൾവിക്കാരുടെയും മുമ്പാകെ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്താ യോസെഫിന്റെ പ്രത്യേകത? യോസെഫിനെ കുറിച്ച് നമുക്ക് ധാരാളം കാര്യങ്ങൾ അറിയാം. യുവതി യുവാക്കന്മാരുടെ മീറ്റിംഗിൽ വെച്ച് സാധാരണയായി യോസെഫ് പരാമർശിക്കപ്പെടാറുണ്ട്. പ്രായമുള്ളവരോട് യോസെഫിനെ കുറിച്ച് പറയാറുണ്ട്. എവിടെയും യോസെഫിനെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ച വന്ന ആളായിട്ട് യോസെഫിനെ നാം കാണുന്നില്ല, രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു പക്ഷെങ്കിൽ മനുഷ്യനായതുകൊണ്ട് തന്റെ ജീവിതത്തിൽ പല പോരായ്മകൾ ഒക്കെ വന്നു എന്ന് വന്നേക്കാം. എന്നാൽ ദൈവാത്മാവ് അവയെല്ലാം മനഃപൂർവ്വമായി മറച്ചുവെച്ച് യോസെഫിനെ നമ്മുടെ മുമ്പാകെ ചൂണ്ടിക്കാണിക്കുകയാണ്. യോസെഫിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയുന്ന പാഠം, ദൈവം അയച്ചിട്ട് വന്ന പുരുഷൻ വിടുവിക്കുന്ന പുരുഷനാണ്. എന്താ വിടുതൽ എന്ന് പറഞ്ഞാൽ? ഇന്ന് രാത്രി ഈ യോഗസ്ഥലത്ത് അനേക വിശ്വാസികൾ വന്നിട്ടുണ്ടല്ലോ, അവരോട് ചില കാര്യങ്ങൾ പറയേണ്ടത് ആവശ്യമാണ് എന്ന് ഞാൻ കരുതുകയാണ്. യോസെഫിന്റെ ജീവിതം പരിശോധിച്ചാൽ ഇതുപോലെ ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി നിരപരാധിത്വം തെളിയിക്കാൻ എല്ലാ നിലയിലും മാർഗമുണ്ടായിട്ടും നിരപരാധിയായി ശിക്ഷ അനുഭവിച്ച, നിരപരാധിയായി വേദന അനുഭവിക്കാനിടയായ വേറെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നുണ്ടോ? യോസെഫിന്റെ ജീവിതം നോക്കിയാൽ ദൈവം അയച്ചിട്ട് വന്ന പുരുഷൻ ആ കാലത്തും ഈ കാലത്തും നമ്മെ നമ്മുടെ കഷ്ടതകളിൽ നിന്ന് വിടുവിക്കുന്നവനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ചെയ്യാത്തതായ തെറ്റുകൾ, സ്വന്തം സഹോദരന്മാരെ അന്വേഷിച്ചുകൊണ്ട് ദോഥാനിലേക്ക് പോയ, അവർക്ക് ആഹാരവുമായി കുടിക്കുവാൻ പാനീയവുമായി പോയ ഈ യോസെഫിനെ സഹോദരന്മാർ കണ്ട് അവനെ പിടിച്ച് ഒരു പൊട്ടക്കുഴിയിലിട്ടു. മിദ്യാന്റെ കച്ചവടക്കാർക്ക് അവനെ വിറ്റു. പുത്തിഫറിന്റെ വീട്ടിൽ ഒരടിമയായി അടിമപ്പണി ചെയ്ത് കഷ്ടതയുടെ പാരമ്യം അനുഭവിക്കാനിടയായ, ഞെരുക്കങ്ങളുടെ നെല്ലിപ്പറയ കാണാനിടയായ, ദാരിദ്ര്യത്തിന്റെ നെല്ലിപ്പറയ കാണുവാനിടയായ ഒരു മനുഷ്യനായി യോസെഫിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവനെ, കർത്താവ് തന്നെത്താൻ വെളിപ്പെടുത്തി. ദൈവികമായ വെളിപ്പാടുകൾ നമുക്ക് ലഭിച്ച് ദൈവികമായ മാർഗത്തിലേക്ക് വന്ന വിശ്വാസ സമൂഹത്തിന് കഷ്ടതകൾ ഒരു വരമാണ് എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ന് രാത്രി ഈ യോഗസ്ഥലത്ത് ദൂരെയൊക്കെ ഇരുന്ന് ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെന്നവരിൽ വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട മുഖാന്തരം പലവിധമായ നഷ്ടങ്ങൾ, കഷ്ടതകൾ, പോരാട്ടങ്ങൾ, രോഗങ്ങൾ, ക്ലേശങ്ങൾ ഇവയൊക്കെ അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങുന്നവരായിരിക്കാം. യോസെഫ് നമുക്കൊരു നല്ല വെല്ലുവിളി നൽകുകയാണ്. യോസെഫിന്റെ കഷ്ടത അതിൽ തന്നെ ഒരു അവസാനമായിരുന്നില്ല. ആ കഷ്ടതയിലൂടെ നീങ്ങിയ യോസെഫിനെ ദൈവത്തിന് എത്രത്തോളം ഉയർത്താൻ കഴിയുമോ അത്രത്തോളം ഉയർത്തി മിസ്രയീമിൽ ഫറവോൻ കഴിഞ്ഞാൽ അടുത്ത ആളായി ഈ യോസെഫിനെ ഉയർത്തിയതിന്റെ പിന്നിൽ ദൈവം നമുക്കൊരു നല്ല മാതൃകാ പാഠം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജീവിതത്തിൽ കർത്താവിന് വേണ്ടി പോരാട്ടങ്ങൾ അനുഭവിച്ചാൽ, കർത്താവിന് വേണ്ടി ഞെരുക്കങ്ങൾ അനുഭവിച്ചാൽ, വിശ്വാസത്തിന് വേണ്ടി തിക്താനുഭവങ്ങൾ അനുഭവിക്കാനിടയായാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരർഹതയുണ്ടാകുമെന്നും അതിനപ്പുറത്ത് ഒരു മഹത്വമുണ്ടെന്നുള്ളതായ മനോഹരമായ പാഠം യോസെഫ് നമുക്ക് നൽകുകയാണ്. ഞാൻ ഇന്നും ഇന്നലെയുമൊക്കെ ക്രൈസ്തവ ലോകത്തിൽ ഏറ്റവും അധികം ആദരിക്കപ്പെട്ട ഒരു വനിതയെ കുറിച്ചുള്ള ലേഖനങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫാനി ക്രോസ്ബി എന്ന് പറയുന്ന ആ പ്രസിദ്ധയായ വനിത. ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന പലർക്കും അവരെ പരിചയമുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇംഗ്ലീഷ് ഭാഷയിലെ പാട്ടുകൾ കേട്ടിട്ടുള്ള പാടുന്ന ആളുകൾക്ക് ഈ ഫാനി ക്രോസ്ബിയെ ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ഇംഗ്ലീഷിലെ ഏറ്റവും മനോഹരമായ പാട്ടുകളെല്ലാം അവർ തന്നെ എഴുതിയതാണ്. ഏതാണ്ട് 5000-ത്തിലധികം പാട്ടുകൾ എഴുതിയ ഒരു വനിതയാണ് ഫാനി ക്രോസ്ബി. നമ്മുടെ ആത്മീയ ഗീതങ്ങൾ ഒടുവിൽ ചേർത്തിരിക്കുന്ന ഇംഗ്ലീഷ് പാട്ടുകളിൽ പലതും ഫാനി ക്രോസ്ബിയുടെ പാട്ടുകളാണ്. എന്തുകൊണ്ട് ചുരുക്കം ചില പാട്ടുകളിൽ അവരുടെ പേര് മാറിപ്പോയിട്ടുണ്ട്, എനിക്ക് സങ്കടം തോന്നാറുണ്ട്.
ഏറ്റവും മനോഹരമായ പാട്ടുകൾ സ്വീറ്റ് അവർ ഓഫ് പ്രെയർ സ്വീറ്റ് അവർ ഓഫ് പ്രെയർ വാട്ട് എ ഫ്രണ്ട് വി ഹാവ് ഇൻ ജീസസ് ബ്ലെസ്ഡ് അഷുറൻസ് പാസ് മീ നോട്ട് ഓ ജെന്റിൽ സേവിയർ തുടങ്ങിയ അതിമനോഹരങ്ങളായ ഇംഗ്ലീഷ് പാട്ടുകൾ എല്ലാം തന്നെ എഴുതിയിട്ടുള്ളത് ഫാനി ക്രോസ്ബി എന്ന് പറയുന്ന സ്ത്രീയാണ്. നിങ്ങൾക്കറിയാമോ, അവർ ജനിച്ച് 6 ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ കണ്ണിൽ എന്തോ ഒരു അസുഖമുണ്ടായി. ഒരു ഡോക്ടറെ ചികിത്സിച്ചു, ആ ചികിത്സയിൽ പിഴവുണ്ടായി. ആ വനിതയുടെ 2 കണ്ണുകളും കാഴ്ച നഷ്ടപ്പെട്ടു. പിന്നീട് ഒരിക്കലും അവർക്ക് കാഴ്ച തിരികെ കിട്ടിയില്ല. 6 ആഴ്ച കഴിഞ്ഞപ്പോൾ, ജനിച്ച് 6 ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഫാനി ക്രോസ്ബി ഒരന്ധയായി മാറി. ജീവിതത്തെ ഒരിക്കലും പിറുപിറുക്കാൻ വേണ്ടി ആ വനിത ഉപയോഗിച്ചില്ല. 8-ാമത്തെ വയസ്സിൽ അവരാദ്യത്തെ പാട്ടെഴുതി. ആ പാട്ടിന്റെ ആശയം എന്താണെന്ന് അറിയാമോ? അന്ധയായി ഞാൻ തീർന്നതുകൊണ്ട് സൃഷ്ടാവിനെ പഴിക്കുവാൻ, സൃഷ്ടാവിനെതിരെ പിറുപിറുക്കുവാൻ എല്ലാ ന്യായങ്ങളും എന്റെ ഭാഗത്തുണ്ട്. എന്നാൽ ദൈവസ്നേഹം രുചിച്ചറിഞ്ഞ ഞാൻ ഒരിക്കലും പിറുപിറുക്കയില്ല, ഒരിക്കലും ദൈവത്തെ പഴി പറയുകയില്ല, എനിക്കതിന് കഴിയുകയുമില്ല. എന്തുകൊണ്ട്? ദൈവം ഇപ്പോഴും സ്നേഹവാനാണെന്ന് അന്ധയായി ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നാളുകൾ കുറെ കഴിഞ്ഞു. യൗവന പ്രായമായി കഴിഞ്ഞപ്പോൾ അന്ധനായ ഒരു ക്രിസ്തീയ പ്രവർത്തകനെ ഫാനി ക്രോസ്ബി വിവാഹം കഴിച്ചു. അദ്ദേഹം ഒരു മ്യൂസിഷ്യനായിരുന്നു. ഈ ഫാനി ക്രോസ്ബിയുടെ പാട്ടുകളെ കുറിച്ച് പറയാറുള്ളത് സാങ്കേ മൂടിയുടെ പ്രസംഗത്തിൽ ആളുകളെ ദൈവഭാഗത്തേക്ക് കൊണ്ടുവന്നത് മൂടിയുടെ പ്രസംഗമാണോ സാങ്കേയുടെ പാട്ടുകളാണോ എന്ന് സംശയമുണ്ടെന്ന് നമ്മുടെ ആത്മീയഗീതങ്ങളുടെ മുഖവരയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള സാങ്കേ ഉപയോഗിച്ച പാട്ടുകളെല്ലാം തന്നെ ഈ ഫാനി ക്രോസ്ബിയുടെ പാട്ടുകളായിരുന്നു. ആരാണ്? അന്ധയായി തീർന്ന ഒരു ബാലിക, ജീവിതത്തിൽ ഒരിക്കലും വെളിച്ചം കാണാത്ത ഒരു പെൺകുട്ടി. അവൾ പറഞ്ഞു, ഞാൻ ദൈവത്തെ പഴി പറയുകയില്ല, ഞാൻ പിറുപിറുക്കയില്ല, കഷ്ടതയുടെ പാനപാത്രം ദൈവം എന്റെ കയ്യിൽ തന്നാൽ ഞാൻ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി ദൈവത്തിന് ഹല്ലേലൂയ പാടും. ഇത് വിശ്വാസ ജീവിതത്തിൽ നമ്മുടെ രക്ഷകൻ നമുക്ക് നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തിന്റെ അനുഭവമാണ്. യോസേഫിന്റെ ജീവിതവും ഇത് തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ രക്ഷകൻ കഷ്ടതയിൽ നമ്മുടെ കൂടെ വന്ന് നമ്മെ താങ്ങി നടത്തി, ധൈര്യപ്പെടുത്തി, പാട്ടുപാടിപ്പിച്ച്, പ്രത്യാശിപ്പിച്ച്, വഴി നടത്തുന്ന, വിടുവിക്കുന്ന രക്ഷകനാണ്. യോസേഫിൽ നിന്ന് 1-ാമതായിട്ട് പഠിക്കാൻ കഴിയുന്ന പാഠം, കഷ്ടതയിൽ നമ്മുടെ കർത്താവ് നമ്മെ കൈവിടുകയില്ല. ഇന്ന് രാത്രി വേദനിക്കുന്ന ഹൃദയത്തോടെ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളോടുകൂടെ യോഗസ്ഥലത്ത് വന്നിരിക്കുന്ന സഹോദരി സഹോദരന്മാർ ആരെങ്കിലും ഉണ്ടോ? ഈ ദൃശ്യ ശ്രവണ മാധ്യമങ്ങളിലൂടെ ദൂരെ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ ഈ കഷ്ടത അനുഭവിക്കണം? എന്തുകൊണ്ട് ഈ വേദനകൾ ദൈവം എനിക്ക് അനുവദിച്ചു? എന്തുകൊണ്ട് ഈ ഞെരുക്കങ്ങൾ? എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ? എന്തുകൊണ്ട്? എന്തുകൊണ്ട്? 100 ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ജീവിതത്തിന്റെ കഷ്ടതകൾ അതിൽ തന്നെ ഒരു അവസാനമല്ല. പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കഷ്ടത സഹിഷ്ണുതയെയും, സഹിഷ്ണുത സിദ്ധതയെയും, സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് കഷ്ടങ്ങളിൽ പ്രശംസിക്കാൻ കഴിയും. ആർക്ക് കഴിയും? ദൈവം അയച്ചിട്ട് വന്ന പുരുഷൻ രക്ഷകനായി തീർന്ന ആളുകൾക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ഈ നാടുകളിൽ ധാരാളം ആത്മഹത്യകളെ കുറിച്ച് നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യാറുണ്ട്. ആത്മഹത്യകൾ ഇന്നൊരു വലിയ വിഷയമല്ലാതായി തീർന്നിരിക്കുക. നിസാരമായ കാരണങ്ങളുടെ പേരിൽ പോലും കുട്ടികളും പ്രായമുള്ളവരും ആത്മഹത്യയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. കടക്കണി മൂലം, തോൽവി മൂലം, മാനഹാനി മൂലം, പല പല കാരണങ്ങളാൽ ആളുകൾ പ്രായവ്യത്യാസം കൂടാതെ ആത്മഹത്യയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഈ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കാൾ 10 മടങ്ങ് പ്രശ്നങ്ങൾ ദൈവമക്കൾ അനുഭവിക്കുന്നില്ലേ? നമുക്ക് കടക്കണി ഉണ്ടാകാറില്ലേ? ബാധ്യത ഉണ്ടാകാറില്ലേ? മാനഹാനി ഉണ്ടാകാറില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ പരീക്ഷയിൽ തോൽക്കാറില്ലേ? നമ്മുടെ കുടുംബങ്ങളിൽ പ്രയാസങ്ങൾ ഉണ്ടാകാറില്ലേ? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറില്ലേ? നിശ്ചയമായും ഉണ്ടാകാറുണ്ട്. എന്നാൽ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നില്ല? ഒറ്റ ഉത്തരമേ ഉള്ളൂ, കഷ്ടതയിൽ താങ്ങി നടത്തുന്ന, കൈപിടിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന, കണ്ണീരൊപ്പുന്ന ഒരു നല്ല രക്ഷകൻ നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് കഷ്ടതകളുടെ നടുവിലും പാട്ടുപാടാൻ, സന്തോഷിക്കാൻ നമുക്കിടയായിത്തീരും. യോസേഫിൽ വിടുവിക്കുന്ന കർത്താവിനെ കാണുമ്പോൾ 2-ാമതായിട്ടുള്ള പ്രധാനമായ പാഠം, പരീക്ഷകളിൽ നിന്ന് ഈ പുരുഷൻ നമ്മെ വിടുവിക്കുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർപ്പിച്ചല്ലോ, യോസേഫിന്റെ ആ വിശുദ്ധ ജീവിതം ഏതൊരു കാലത്തും നമുക്ക് വലിയ ആവേശമാണ്, നമുക്ക് വലിയ വെല്ലുവിളിയാണ്. മാതാപിതാക്കന്മാർ
അവന്റെ കുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ആണായാലും പെണ്ണായാലും യോസേഫിനെ പോലെ ജീവിത വിശുദ്ധിയോടുകൂടെ ജീവിക്കണമെന്നാണ്. ദൈവജനം ആഗ്രഹിക്കുന്നത് സ്ഥലം സഭകളിലെ വിശ്വാസികൾ യോസേഫിനെ പോലെ വളരെ വിശുദ്ധരായി ജീവിക്കണമെന്നുള്ളതാണ്. എന്തുകൊണ്ട്? രക്ഷിക്കപ്പെട്ടെങ്കിലും ദൈവകൃപയിലേക്ക് വന്നെങ്കിലും പിന്നെയും പിശാചിന്റെ പോരാട്ടം, പരീക്ഷകൾ പ്രായവ്യത്യാസം കൂടാതെ നമ്മെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. യോസേഫിന്റെ അന്നത്തെ സാഹചര്യം നാം പ്രത്യേകം ഓർക്കണേ. ഇന്നത്തെ പോലെ ജീവിത വിശുദ്ധിയെ കുറിച്ച് പ്രസംഗിക്കാൻ ആളുകളില്ലാത്തൊരു കാലമാണത്. ഇന്നത്തെ പോലെ ഉൽപ്പത്തി പുസ്തകം വായിക്കാനില്ലാത്ത കാലമാണ്. വേദപുസ്തകത്തിന്റെ ഒരു വരി പോലും എഴുതാത്ത കാലഘട്ടത്തിലാണ് യോസേഫ് ജീവിച്ചിരുന്നത്. ഇന്നത്തെ പോലെ പരീക്ഷകളിൽ വിടുവിക്കപ്പെടാനുള്ള പാട്ടുകളില്ലാത്ത കാലമാണ്. ഇന്നത്തെ പോലെ പരിശുദ്ധാത്മാവിന്റെ അധിവാസം ഇല്ലാത്ത കാലഘട്ടമാണ്. ഇന്നത്തെ വളരെ വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിലാണ് യോസേഫ് ജീവിച്ചിരുന്നത്. എന്നാൽ ആ കാലഘട്ടത്തിലും യോസേഫിനെ കുറിച്ച് വായിക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള ഭയം യോസേഫിനെ മൂടുവാനിടയായതിനാൽ പരീക്ഷിക്കപ്പെട്ട സമയത്ത് തെറ്റിപ്പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിട്ടും ആ തെറ്റുകളുമാകെ നിന്നുകൊടുക്കാതെ വശംവദനാകാതെ പാപത്തെ വിട്ടോടാൻ യോസേഫിനിടയായത് എന്തുകൊണ്ടാണ്? അവന്റെ കൂടെ ദൈവമുണ്ട് എന്നുള്ളതായ ബോധ്യമാണ്. നമുക്കറിയാമല്ലോ, വിവാഹിതനായ പോത്തിഫറിന്റെ ഭാര്യ, അവിവാഹിതനായ യോസേഫ്, തെറ്റിപ്പോകാൻ ആർക്കാണ് സാധ്യത കൂടുതൽ? യോസേഫിനാണ് സാധ്യത. പക്ഷേ പ്രലോഭനമുണ്ടായപ്പോൾ, പരീക്ഷയുണ്ടായപ്പോൾ, ഞാൻ ചെയ്യുന്നതായ തെറ്റ് പോത്തിഫറിനെതിരെയുള്ള പാപമല്ല, ഞാൻ ചെയ്യുന്ന തെറ്റ് ദൈവത്തിനെതിരെയുള്ള തെറ്റാണെന്നുള്ള ബോധ്യം യോസേഫിനുണ്ടായി. എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ഭയം നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാകാറുണ്ടോ? ഞാൻ പോകുന്ന എല്ലാ സ്ഥലത്തും ദൈവം അയച്ചിട്ട് വന്ന പുരുഷൻ എന്റെ കൂടെയുണ്ട്. ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെയുണ്ട് എന്നുള്ളത് ഉപദേശിമാരുടെ മാത്രം പറഞ്ഞ കാര്യമല്ല. സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, ജോലി സ്ഥലത്ത് പോകുമ്പോൾ, ബിസിനസ് സ്ഥലത്ത് പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ, ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരുമ്പോൾ, എവിടെയും ഏത് സ്ഥലത്ത് ചെല്ലുമ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവം അയച്ചിട്ട് വന്ന പുരുഷൻ നമ്മുടെ കൂടെയുണ്ട്. അവൻ നമ്മെ കൈവിടുന്നവനല്ല. ഈ ഭയം യോസേഫിനുണ്ടായിരുന്നു. നമുക്കറിയാം, യോസേഫ് തെറ്റിപ്പോയിരുന്നെങ്കിൽ ലോകത്തിൽ ആരും ആ തെറ്ററിയില്ലായിരുന്നു. യോസേഫ് പാപം ചെയ്താൽ അത് മനസ്സിലാക്കാൻ ഒരിത്തരം ഉണ്ടാകില്ലായിരുന്നു. യോസേഫ് പാപം ചെയ്താൽ പ്രസിദ്ധീകരിക്കുവാൻ ആരും ഉണ്ടാകുമായിരുന്നില്ല. രഹസ്യമായി, ഗോപ്യമായി ചെയ്യുവാൻ കഴിയുമായിരുന്നു. പക്ഷെ യോസേഫ് പറയുക, ദൈവത്തെക്കുറിച്ചുള്ള ഭയം, കൂടെയുള്ള ദൈവം പരീക്ഷകളിൽ നമ്മെ വിടുവിക്കുന്നവനാണ്. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ജീവിത വിശുദ്ധിയുടെ കാര്യത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ വെള്ളക്കുപ്പായങ്ങളിൽ ഒരു ചെറിയ കറുത്ത പാട് പോലും വരാൻ അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, സാമ്പത്തിക മേഖലയിൽ, ആത്മീകമായ കാര്യങ്ങളിൽ, ദാമ്പത്യ ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, എവിടെയും യോസേഫിനെ പോലെ ഏതാണ്ട് ഉയരമുള്ളവരായി, തോൽ മുതൽ ഉയരമുള്ളവരായി, മറ്റെല്ലാവരെക്കാളും വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാൻ നമുക്ക് കഴിയേണ്ടതാണ്. എന്തുകൊണ്ട്? യോസേഫിന് തന്റെ കൂടെയുള്ള ദൈവത്തെക്കുറിച്ചുള്ള ഭയമുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ യോസേഫിനേക്കാൾ കൂടുതൽ ഈ കാര്യത്തിൽ കരുതലും ഉത്തരവാദിത്വബോധവും നമുക്കുണ്ടാകേണ്ടതല്ലേ? ദൈവം അയച്ചിട്ട് വന്ന പുരുഷൻ ആണത്വപരമായ ലോകത്തിലേക്ക് വന്ന് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ഇന്നും നമ്മോടുകൂടെ ഇരിക്കുന്ന ഈ പുരുഷനെ കുറിച്ചുള്ള ഭയം മൂലം നമ്മുടെ ജീവിതത്തിൽ കുറെ കൂടെ വിശുദ്ധി ഉണ്ടാകട്ടെ, കുറെ കൂടെ വെണ്മയുണ്ടാകട്ടെ, കുറെ കൂടെ നൈർമല്യം ഉണ്ടാകട്ടെ, കുറെ കൂടെ ദൈവസ്നേഹം ഉണ്ടാകട്ടെ, ദൈവഭക്തി ഉണ്ടാകട്ടെ, ദൈവഭയം ഉണ്ടാകുവാനിടയാകട്ടെ. ദൈവം വിടുവിക്കുന്നവനാണെന്നുള്ളത് ദൈവം അയച്ചിട്ട് വന്ന പുരുഷനിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ വീണ്ടും ആ ഭാഗം അവിടെ അവസാനിപ്പിച്ചിട്ട് മൂന്നാമത്തെ ഭാഗത്തേക്ക് വരട്ടെ. ദൈവം അയച്ചിട്ട് വന്ന പുരുഷൻ, ഒന്നാമത് ദൈവത്തെ വെളിപ്പെടുത്തി ചരിത്രത്തിലൂടെ, ചരിത്ര പുരുഷന്മാരിലൂടെ വെളിപ്പെടുത്തിയ ദൈവമാണ്. രണ്ട്, ആ പുരുഷൻ വിടുവിക്കുന്ന പുരുഷനാണ്. മൂന്നാമതായി, ഈ പുരുഷൻ രക്ഷിക്കുന്ന പുരുഷനാണ്. 20-ാമത്തെ വാക്യം നമുക്കത് വായിച്ചു കേൾക്കാം. അടുത്ത പ്രധാനപ്പെട്ട കഥാപാത്രം മോശയാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയുവാൻ അനേക വാക്കുകൾ 20 മുതൽ 40 വരെയുള്ള 20 വാക്യങ്ങളിലൂടെ ഒറ്റ ആശയം ചൂണ്ടിക്കാണിക്കാം. സ്തേഫാനോസിന് മോശയെ മറക്കാൻ കഴിയുന്നതല്ല. എന്താ മോശയുടെ പ്രത്യേകത? അതിന്റെ രക്ഷിക്കുന്ന പുരുഷനെ കുറിച്ച് 35-ാമത്തെ വാക്യത്തിൽ വായിച്ചാൽ, നിന്നെ അധികാരിയും ന്യായകർത്താവും ആക്കിയതാർ എന്നിങ്ങനെ
അവർ തള്ളിപ്പറഞ്ഞ ഈ മോശയെ ദൈവമുൾപ്പെടെ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം അധികാരിയും വീണ്ടെടുപ്പുകാരനുമാക്കി വെച്ചു. ദൈവം അയച്ച പുരുഷൻ അവനെ ഒരു ചിത്രമായി പ്രതിനിധിയായി അവനെ നിഴലായി മോശയെ കാണുമ്പോൾ ആ മോശയെക്കുറിച്ച് പറയുക, അവനെ അധികാരിയും വീണ്ടെടുപ്പുകാരനുമാക്കി വെച്ചു, അഥവാ രക്ഷകനാക്കി വെച്ചു. മോശ മുഖാന്തരം ഇസ്രായേലിന് ലഭിച്ച രക്ഷയും വീണ്ടെടുപ്പും, യേശുക്രിസ്തു എന്ന രക്ഷകൻ മുഖാന്തരം നമുക്ക് ലഭിക്കുന്ന രക്ഷയോടും വീണ്ടെടുപ്പിനോടും പുതിയ നിയമത്തിൽ പലയിടത്തും താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരങ്ങളായ പാട്ടുകൾ അവരുമായി ബന്ധപ്പെട്ട് എഴുതുകയും നാം പാടുകയും ഒക്കെ ചെയ്യാറുണ്ട്. മോശയിലൂടെ ലഭിച്ച രക്ഷ പുതിയ നിയമകാലത്ത് ദൈവം അയച്ചിട്ട് വന്ന പുരുഷനായ യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന വലിയ രക്ഷയുടെ മനോഹരമായ നിഴലാണ്. എന്താണ് ആ നിഴൽ? രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ ഓർപ്പിക്കാം. ഒന്ന്, മോശ ജനത്തെ പെസഹ കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കാനിടയായി. രണ്ട്, ആ ജനത്തെ വീണ്ടെടുത്ത് അവരെ അനാഥരായി വിട്ടില്ല. അവരെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക വാചകം 38-ാമത്തെ വാക്യത്തിലുണ്ട്. നാം അതിങ്ങനെ കാണുന്നു, സീനായ് മലയിൽ തന്നോട് സംസാരിച്ച ദൂതനോടും നമ്മുടെ പിതാക്കന്മാരോടും കൂടെ മരുഭൂമിയിലെ സഭയിലിരുന്നവനും. ഈ രണ്ട് ആശയങ്ങൾ അല്പം അത് വിശദീകരിക്കേണ്ട ആവശ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. മോശ മുഖാന്തരം ഇസ്രായേലിന് ലഭിച്ചതായ വലിയ രക്ഷ നമുക്ക് ലഭിക്കുന്ന ആത്മരക്ഷയുടെ ഒരു നിഴലാണ്. നമുക്കറിയാം, പഴയ പുതിയ നിയമങ്ങൾ രണ്ടും ചേർത്ത് വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. പഴയ നിയമം നിഴലായിരിക്കുമ്പോൾ പുതിയ നിയമം പൊരുളാണ്. പൊരുൾ ശരിയായി മനസ്സിലാക്കുവാൻ ഈ നിഴലിന്റെ സഹായം കൂടിയേ തീരൂ. അതുകൊണ്ട് പഴയ പുതിയ നിയമങ്ങൾ ഒരുമിച്ച് ചേർത്ത് വേദവിഷയങ്ങൾ പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് ലഭിക്കുന്ന രക്ഷയും വിടുതലും പാപത്തിൽ നിന്ന്, പിശാചിൽ നിന്ന്, ലോകമയത്വത്തിൽ നിന്ന് ലഭിക്കുന്നതായ ആ രക്ഷയും വിടുതലും ഇസ്രായേലിനും ഇസ്രായേലിൽ നിന്ന് ലഭിച്ച ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന് ലഭിച്ച വീണ്ടെടുപ്പുമായി പല നിലകളിലും താരതമ്യപ്പെടുത്താവുന്നതാണ്. ഇസ്രായേലിനും യാതൊരു സ്വാതന്ത്ര്യമില്ലാതെ, ആരാധനാ സ്വാതന്ത്ര്യമില്ലാതെ, സാമൂഹ്യമായ സ്വാതന്ത്ര്യമില്ലാതെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന അനേക നൂറ്റാണ്ടുകൾ, ഏതാണ്ട് 400-ഓളം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ നിലവിളിയും ഞെരുക്കവും ദൈവം കേട്ടു. ദൈവത്തിന്റെ സന്ദർശനകാലമായപ്പോൾ മോശയെ ഇസ്രായേലിലേക്ക് പറഞ്ഞയച്ചു. 10 ബാധകൾ വരുവാനിടയായി. അതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. 10-ാമത്തെ ബാധ കരിഞ്ഞൂൽ സംഹാരം. ദൈവം മോശ മുഖാന്തരം ജനത്തോട് പറഞ്ഞു, എല്ലാ ഇസ്രായേലിലെ കുടുംബങ്ങളും ഈ ആദ്യത്തെ മാസം ആബീബ് മാസം 10-ാം തീയതി ഓരോ കുഞ്ഞാടിനെ തിരഞ്ഞെടുക്കണം. ഊനമില്ലാത്ത 1 വയസ്സ് പ്രായമുള്ള ഓരോ ആട്ടിൻകുട്ടിയെ തിരഞ്ഞെടുക്കണം. ഈ ആട്ടിൻകുട്ടികളെ 10-ാം തീയതി വീടിന് മുൻവശത്ത് കെട്ടിയിടണം. 14-ാം തീയതി വൈകുന്നേരം അതിനെ അറുക്കണം. അതിന്റെ ചോര കട്ടളക്കാലിന്മേലും കുറുമ്പരിമേലും പുരട്ടണം. അതിനുശേഷം ആ ഭവനത്തിലുള്ള എല്ലാവരും വീടിനകത്ത് കയറി സ്വസ്ഥമായിട്ടിരിക്കണം. ആബീബ് മാസം 10-ാം തീയതിയായി. ദൈവത്തിന്റെ വാക്കുകളെ ജനം വിശ്വസിച്ചു. രക്ഷകനായ മോശയെ അവർ ആശ്രയിച്ചു. മോശയുടെ വാക്കുകളെ ചോദ്യം ചെയ്യാതെ ജനം അംഗീകരിച്ചു. ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ യേശുവിന്റെ നിഴലായി ഓരോ കുഞ്ഞാടുകളെ അവർ വീടുകളുടെ മാകെ കെട്ടിയിട്ടു. ഏകദേശം 3.5 ദിവസങ്ങൾ ആട്ടിൻകുട്ടികൾ വീടിന് മുമ്പിൽ നിന്നു. കടന്നു പോകുന്ന എല്ലാവരും പറഞ്ഞു, ഇത് കൊള്ളാവുന്ന ആടാണ്, ലക്ഷണമുള്ള ആടാണ്, യോഗ്യതയുള്ള ആടാണ്, അരക്കപ്പെടാൻ യാഗമായി തീരാൻ പറ്റിയ ആടാണ്. എല്ലാവരും സാക്ഷ്യം ഈ ആടിന് ലഭിച്ചു. വൈകുന്നേരമായപ്പോൾ അതിനെ അറുത്തു. അതിന് രക്തം അവരുടെ പാർപ്പിടങ്ങളുടെ കട്ടളക്കാലിന്മേലും കുറുമ്പിന്മേലും പുരട്ടി. അർദ്ധരാത്രി ആ കാലരാത്രിയിൽ സംഹാരദൂതൻ മിസ്രയീമിലെ വീടുകളിൽ വന്നു. ഫറവോന്റെ കൊട്ടാരം തുടങ്ങി ജയിലിൽ കിടക്കുന്ന ആളിന്റെ വീട് വരെ എല്ലാ വീടുകളിലും സംഹാരദൂതൻ കടന്നു വന്നു. ആ വീടുകളിലെ ആദിജാതന്മാരെല്ലാവരും കൊല്ലപ്പെട്ടു. അർദ്ധരാത്രി മിസ്രയീമിൽ വലിയൊരു നിലവിളി. ന്യായവിധി എല്ലാ വീടുകളിലും കടന്നു വന്നു. ന്യായവിധിയുടെ ഫലമായി ജനം നിലവിളിച്ചു. വാവിട്ടുള്ള നിലവിളി, കൂട്ട നിലവിളി. കരയാത്ത ഒറ്റ വീട് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ തൊട്ടടുത്തുള്ള ഇസ്രായേൽ ഭവനങ്ങളിലോ അവിടെ സന്തോഷത്തിന്റെയും ആർപ്പുവിളിയുടെയും ശബ്ദം കേൾക്കാം. ഒരു വീട്ടിൽ പോലും മരണം നടന്നിട്ടില്ല. ഒരു വീട്ടിൽ പോലും നിലവിളി ഉണ്ടായില്ല. എന്തുകൊണ്ട്? അവിടുത്തെ ആദിജാതന്മാർക്ക് പകരമായി ഓരോ ആടുകൾ കൊല്ലപ്പെടാനിടയായി. വിശ്വാസത്തോടുകൂടെ ചോരത്തളി ആചരിച്ച ജനം മിസ്രയീമിൽ നിന്ന് അത്ഭുതകരമായി വിടുവിക്കപ്പെടാനിടയായി.
ഇന്ന് രാത്രി ഞങ്ങൾ പ്രിയപ്പെട്ടവരെ ഈ ആറ്റം കൂടി ചൂണ്ടിക്കാണിക്കുന്നത് ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാണ് യേശുവാണ്. നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ന്യായവിധി മാറ്റുവാൻ, ശിക്ഷ മാറ്റുവാൻ, നരകം മാറ്റുവാൻ, രണ്ടാം മരണം മാറ്റുവാൻ നമുക്ക് പകരമായി ഗോൽഗോഥായുടെ മുകളിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ പിടഞ്ഞു മരിച്ച ആ ലോകരക്ഷകനിലുള്ള വിശ്വാസത്തോടുകൂടെ അവരുടെ ആശ്രയത്തോടുകൂടെ സ്വസ്ഥമായി സമാധാനമായി നമുക്കിരിക്കാം. എന്തുകൊണ്ട്? അവൻ മാത്രമാണ് പാപവിമോചകൻ. ഒരു വശത്ത് ന്യായവിധിയിൽ രക്ഷപ്പെടാൻ കഴിയാതെ നിലവിളിക്കുമ്പോൾ മറുവശത്ത് ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെട്ട വലിയൊരു കൂട്ടം ആളുകൾ. പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അവരുടെ നരണം മാറി, അവരുടെ മരണം മാറി, അവരുടെ ശിക്ഷ മാറി. അവർ മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ടു. ഫറവോന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് എന്നേക്കുമായി അവർക്ക് മോചനമുണ്ടായി, വിടുതലുണ്ടായി. അവർ മിസ്രയീം വിട്ടു പോരുവാൻ ഒരുങ്ങുകയാണ്. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ച് അവന് പാപപരിഹാര ബലിയിൽ ആശ്രയിച്ച് അവന് വിശ്വാസമർപ്പിച്ച് യേശുവിന് വേണ്ടി ജീവിതമർപ്പിച്ച ആളുകൾ പിന്നീട് അവരെ എവിടെ കാണണം? രക്ഷിക്കപ്പെട്ട ആളുകൾ മിസ്രയീമിൽ നിന്ന് എന്തു ചെയ്യണം? പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനമെഴുതിയപ്പോൾ പറഞ്ഞു, സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും എല്ലാവരും മിസ്രയീമിലായിരുന്നു, പക്ഷേ അവരെല്ലാവരും ചെങ്കടൽ കടന്നു. അവർ മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. അവരെല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നു. അവരെല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. പഴയ നിയമത്തിലെ മനോഹരങ്ങളായ നിഴലുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാണ്, യേശു ക്രിസ്തു വീണ്ടെടുപ്പുകാരനായി പിതാക്കന്മാർക്ക് വെളിപ്പെട്ടു. ആറിന്റെ രൂപത്തിൽ, പെസഹ കുഞ്ഞാറിന്റെ രൂപത്തിൽ അവർക്ക് വെളിപ്പെട്ടപ്പോൾ ആ ജനം അതോടുകൂടെ അവരുടെ ജീവിതയാത്ര അവസാനിപ്പിച്ചില്ല. മിസ്രയീമിൽ നിന്ന് അവർ പുറപ്പെട്ടു പോന്നു, ചെങ്കടൽ കടന്നു. ചെങ്കടൽ സ്നാനത്തിന്റെ ഒരു നിഴൽ. ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ പ്രത്യേകത, മാനസാന്തരപ്പെടണം, യേശുവിൽ വിശ്വസിക്കണം, നമുക്ക് ഭയങ്കരമായി അർപ്പിക്കപ്പെട്ട യേശു കർത്താവിന്റെ ചോരയിൽ ശരണപ്പെടണം, അവന് വേണ്ടി ജീവിതം അർപ്പിക്കണം. ഇത് സുവിശേഷത്തിന്റെ ഒരു വശമാണ്, ഇത് സുവിശേഷത്തിന്റെ ഒരു ഭാഗമാണ്. ആ സുവിശേഷത്തിന്റെ മറുഭാഗം എന്നുള്ളത്, യേശു ക്രിസ്തു വിശ്വസിച്ച ആളുകൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനമേൽക്കണം. വിശ്വസിക്കുക, സ്നാനമേൽക്കുക. കാര്യം അവിടെയും അവസാനിച്ചില്ല. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന ചെങ്കട കടന്ന ആളുകൾ മരുഭൂമിയിലൂടെ ദീർഘമായ വർഷങ്ങൾ യാത്ര ചെയ്തു. ഈ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത ഈ കൂട്ടത്തിന് പറഞ്ഞിരിക്കുന്ന പേരെന്താണ്? ഞാൻ വായിച്ചു കൽപ്പിച്ചല്ലോ, മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്ത ഏകദേശം 30 ലക്ഷം വരുന്ന ഈ ജനത്തിന് സ്തേവാനോസ് നൽകുന്ന ഒരു പ്രത്യേകമായ പേരുണ്ട്. ആ പേര് മരുഭൂമിയിലെ സഭ എന്ന, മരുഭൂമിയിലെ സഭ. അപ്പൊ മിസ്രയീമിൽ നിന്ന് പോകുന്ന ആളുകൾ ചെങ്കടൽ കടക്കണം. ചെങ്കടൽ കടന്നാൽ പിന്നെ അവരെവിടെയായിരിക്കണം? അവർ സഭയിലായിരിക്കണം. ഏത് സഭയിൽ? മരുഭൂമിയിലെ സഭ. ഞാനിത് പറയുമ്പോൾ ഒരു പക്ഷെങ്കിൽ നിങ്ങൾ ചോദിച്ചേക്കാം, പഴയ നിയമസഭയും പുതിയ നിയമസഭയും ഒന്നാണെന്നാണ് പറയുന്നത്? അല്ലേയല്ല, രണ്ടും വ്യത്യസ്തങ്ങളായ രണ്ട് കാര്യങ്ങളാ. പുതിയ നിയമസഭ എന്താണ് എന്ന് പഠിപ്പിക്കുവാൻ 4 പ്രത്യേകമായ സ്ഥലങ്ങളിൽ സഭ എന്നുള്ള വാക്ക് പുതിയ നിയമസഭയോട് ബന്ധപ്പെട്ട് അല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഈ 7-ാം അധ്യായത്തിന്റെ 38-ാം വാക്യത്തിലാണ്. അടുത്ത 3 സ്ഥലങ്ങൾ അപ്പോസ്തല പ്രവൃത്തികൾ 19-ാം അധ്യായത്തിലാണ്. എഫെസോസിൽ തടിച്ചുകൂടിയ ജനസംഘം, പുരുഷാരം, ധർമ്മസഭ, ഈ നിലകളിൽ സഭ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അവർ രക്ഷിക്കപ്പെട്ട ആളുകൾ പിന്നീട് സ്നാനമേൽക്കണം. സ്നാനമേറ്റ ആളുകൾ സഭയിൽ കാണണം. അതിന്റെ നിഴല് ഈ മിസ്രയീമിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ട ആളുകളുടെ ചരിത്രത്തിലൂടെ കാണുമ്പോൾ സഭ എന്താണ് എന്നുള്ളത് നാം ഓർത്തിരിക്കണം. എന്താ സഭയെന്ന് പറഞ്ഞാൽ? സ്തേഫാനോസിന്റെ ഈ വാക്കനുസരിച്ചാൽ സഭയെന്ന് പറഞ്ഞാൽ മിസ്രയീമിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് വേർപെട്ട ആളുകൾ, മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന ചെങ്കട കടന്ന് സ്നാനമേറ്റ ആളുകൾ, അവർ പ്രത്യേകമായ ഉദ്ദേശത്തോടുകൂടെ വിളിക്കപ്പെട്ടവരായതുകൊണ്ട്, പ്രത്യേകമായ ലക്ഷ്യത്തോടുകൂടെ യാത്ര ചെയ്തവരായതുകൊണ്ട്, അങ്ങനെ പ്രത്യേകമായ ഉദ്ദേശത്തോടുകൂടെ വിളിക്കപ്പെട്ട ആളുകളുടെ കൂട്ടത്തിന് സഭ എന്ന പേരുണ്ട്. പുതിയ നിയമത്തിൽ സഭ എന്നുള്ള വാക്ക് 114 പ്രാവശ്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. 114 പ്രാവശ്യങ്ങൾ. ആ 114 പ്രാവശ്യങ്ങളിൽ 4 പ്രാവശ്യം
പുതിയനിയമ സഭയോട് ബന്ധപ്പെട്ട് അല്ലാതെയും സഭ എന്നുള്ള മൂലവാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു പങ്ക് ആളുകൾക്കും അറിയാം, സഭ എന്നതിന് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എക്ലേസിയ എന്നൊരു വാക്കാണ്. ആ വാക്കിന്റെ അർത്ഥം വിളിക്കപ്പെട്ടവരുടെ കൂട്ടം, വിളിച്ചു ചേർക്കപ്പെട്ടവരുടെ കൂട്ടമെന്നാണ്. ആ ആശയത്തിൽ അപ്പോസ്തല പ്രവൃത്തികൾ 7-ാം അധ്യായത്തിൽ പഴയ നിയമ ഇസ്രായേലിനെ കുറിച്ച് സഭ എന്ന് വിളിച്ചിട്ടുണ്ട്. അവർ കനാനിലേക്ക് പോകാൻ വിളിക്കപ്പെട്ടവരായിരുന്നു. പ്രവൃത്തികൾ 19-ാം അധ്യായത്തിൽ എഫെസോസിൽ കൂടി വന്നവരായിരിക്കുന്ന ആളുകളുടെ കൂട്ടം, അവരെ സഭ എന്ന് വിളിച്ചിട്ടുണ്ട്. അവരുടെ ന്യായപാലനം നടത്തുവാൻ വിളിക്കപ്പെട്ട ആളുകളുടെ കൂട്ടത്തിന് ധർമ്മസഭ, അതും എക്ലീസിയ എന്ന് വിളിച്ചിട്ടുണ്ട്. ആ 4 പ്രാവശ്യം ഒഴിച്ചാൽ ബാക്കി 110 പ്രാവശ്യവും മത്തായിയുടെ സുവിശേഷം തുടങ്ങി അപ്പോസ്തല പ്രവൃത്തികളിലൂടെ ലേഖനങ്ങളിൽ കാണുന്ന 110 പ്രാവശ്യവും സഭ എന്നൊരു ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എക്ലീസിയ എന്നുള്ള വാക്കാണ്. ഞാനിവിടെ ഒരു കാര്യം ദൈവജനത്തെ പ്രത്യേകം ഓർപ്പിക്കാൻ, ഇവിടെയും ലോകത്തിന് ഏത് ഭാഗത്തുമുള്ള ആളുകളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, 110 പ്രാവശ്യം സഭ എന്നൊരു ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എക്ലീസിയ എന്നാണ്. ആ വാക്കിന്റെ ശരിയായ അർത്ഥം വിളിക്കപ്പെട്ടവരുടെ കൂട്ടമെന്ന. എന്നാൽ ഒരു കാര്യം നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയട്ടെ, ഈ 110 പ്രാവശ്യം സഭ എന്ന് പറയുമ്പോൾ അവിടെ ഒരിടത്തും ചർച്ച എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ചർച്ച എന്നുള്ള വാക്ക് ഇംഗ്ലീഷ് പരിഭാഷകളിൽ കാണുന്നുണ്ടെങ്കിലും മൂലകൃതിയിൽ ഒരിടത്തും 110 പ്രാവശ്യം സഭ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ആ സ്ഥലങ്ങളിൽ ഒരിടത്തു പോലും ചർച്ച എന്നുള്ള വാക്ക് അത് ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ചേക്കാം, അങ്ങനെയാണെങ്കിൽ ചർച്ച എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? സഭയല്ലേ ചർച്ച്? ചർച്ചും സഭയും രണ്ടും രണ്ടാണ്. സഭ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശരിയായ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുകയാണെങ്കിൽ അസംബ്ലി എന്നുള്ള വാക്കേ ഉപയോഗിക്കാൻ നിർവാഹമുള്ളൂ. പിന്നെ ചർച്ച എന്നുള്ള വാക്ക് എങ്ങനെ ഉണ്ടായി? 1611 ഇംഗ്ലീഷ് ഭാഷയിലേക്ക് ബൈബിൾ പരിഭാഷ ചെയ്തപ്പോൾ കിങ് ജെയിംസ്, രാജാവായ ജെയിംസ്, അദ്ദേഹത്തിന്റെ കൽപ്പനപ്രകാരമാണ് ഇംഗ്ലീഷ് പരിഭാഷ ഉണ്ടാകുന്നത്. അദ്ദേഹം ഇംഗ്ലീഷ് പരിഭാഷ നടത്തി കഴിഞ്ഞപ്പോൾ തർജ്ജമക്കാരായ ആളുകളോട് സഭ എന്നുള്ള വാക്ക് എക്ലീസിയ എന്ന് പറയുന്ന വാക്കുകൾ എല്ലായിടത്തും ചർച്ച് എന്ന് ചേർക്കുവാൻ അദ്ദേഹം നിർബന്ധമായി ആവശ്യപ്പെട്ടു. അങ്ങനെ കിങ് ജെയിംസിന്റെ നിർബന്ധപ്രകാരമാണ് എക്ലീസിയ എന്നുള്ള വാക്ക് അതിന് പകരം അസംബ്ലി എന്ന് ചേർക്കാതെ ചർച്ച് എന്നുള്ള വാക്കാക്കി മാറ്റുവാനിടയായത്. അവിടെ ചർച്ച് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ചർച്ച് എന്നുള്ളത് സ്കോട്ട്ലൻഡുകാരുടെ സ്കോട്ടിഷ് ഭാഷയിൽ കിർക്ക് എന്നൊരു വാക്കുണ്ട്. ആ കിർക്കിൽ നിന്ന് ഉണ്ടായ രൂപഭേദമാണ് ഗ്രീക്ക് ഭാഷയിൽ കുറിയാക്കോൺ എന്നൊരു വാക്ക്, കുറിയാക്കോൺ. ഈ കിർക്ക്, കുറിയാക്കോൺ, ഈ രണ്ട് വാക്കുകളിൽ നിന്ന് ഉണ്ടായി വന്ന ഗ്രീക്ക് ഇംഗ്ലീഷ് പദമാണ് ചർച്ച് എന്നുള്ളത്. ഈ കുറിയാക്കോൺ എന്നുള്ള വാക്ക് പുതിയ നിയമത്തിൽ 2 സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. എക്ലീസിയ എന്നുള്ള വാക്ക് 114 പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ കുറിയാക്കോൺ എന്നുള്ള വാക്ക് 2-2 സ്ഥലങ്ങളിൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ആ 2 സ്ഥലങ്ങൾ വേണമെങ്കിൽ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 10-ാം വാക്യവും 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിന്റെ 20-ാം വാക്യവും. ഈ 2 സ്ഥലങ്ങളിൽ വെളിപ്പാട് 1-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ കർത്താവിന്റെ ദിവസം, ദ ഡേ ഓഫ് ദ ലോർഡ് എന്ന് കാണുന്നു. കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശതരായി എന്ന് യോഹന്നാൻ പറയുമ്പോൾ കർത്താവിന്റെ എന്ന് ഉപയോഗിച്ചിരുന്ന വാക്ക് കുറിയാക്കോൺ എന്നുള്ള വാക്കാണ്. 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ കർത്താവിന്റെ അത്താഴം എന്ന് ഉപയോഗിച്ചിരിക്കുന്ന സ്ഥലത്ത് കർത്താവിന്റേത് എന്ന് ഉപയോഗിച്ചിരുന്ന വാക്ക് കുറിയാക്കോൺ എന്നാണ്. അങ്ങനെയാണെങ്കിൽ കുറിയാക്കോൺ എന്നുള്ള വാക്കിന് ദാറ്റ് വിച്ച് ബിലോങ്സ് ടു ദ ലോർഡ്, കർത്താവിന്റെ വക, കർത്താവിന്റേത് എന്ന അർത്ഥമേ ഉള്ളൂ. അതിന് അസംബ്ലി എന്നുള്ള അർത്ഥമില്ല, സഭ എന്നുള്ള അർത്ഥമില്ല. സഭ എന്ന് ഉപയോഗിച്ചിരിക്കുന്ന 114 വാക്കുകളിലും ഒരിടത്തുപോലും ചർച്ച എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അവിടെയെല്ലാം എക്ലീസിയ, കൂട്ടം, വിളിക്കപ്പെട്ടവരുടെ കൂട്ടം എന്നാണ്. ഞാൻ ഈ പറയുന്നതിന്റെ താല്പര്യം മിസ്രയീമിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ട ആളുകൾ, അതിന് സമാന്തരമായി പിശാചിൽ നിന്ന്, ലോകത്തിൽ നിന്ന്, യേശു കർത്താവിന്റെ ചോദനയാൽ വീണ്ടെടുക്കപ്പെട്ടവരായ ആളുകൾ, അവരെ എവിടെ കാണണം? അവരെ സഭയിൽ കാണണം. ഏതാണ് സഭ? അസംബ്ലിയാണ് സഭ. ആ സഭയുടെ പ്രത്യേകത എന്താണ്? കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. ആ സഭയുടെ പ്രത്യേകത അത് വിളിക്കപ്പെട്ട ആളുകളുടെ കൂട്ടമാ. അവർ വീട്ടിൽ കൂടി വന്നാലും, ഒരു ലോഡ്ജിൽ സ്ഥിരമായി കൂടി വന്നാലും, മരച്ചവട്ടിൽ കൂടി വന്നാലും, ഒരു പള്ളിക്കൂടത്തിൽ കൂടി വന്നാലും, ഒരു ഹോളിൽ കൂടി വന്നാലും, ആ കൂടി വരുന്ന കൂട്ടമാണ് സഭ. ഒരു കെട്ടിടമല്ല,
ഇന്ന് ചർച്ച എന്നുള്ള വാക്കുകൊണ്ട് പൊതുവേ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത് ദൈവികമായ കാര്യങ്ങൾക്ക് വേണ്ടി വേർതിരിച്ച സമർപ്പിച്ച ഒരു കെട്ടിടം അതാണ് ചർച്ച എന്നുള്ള ആശയം ഉണ്ടാകാൻ ഇടയായി അതിന്റെ പിൻപിലും ശത്രുവായ പിശാചിന്റെ കൈയുണ്ട് എന്ന് വിചാരിക്കുക എന്റെ പ്രിയപ്പെട്ടവരെ ദൈവമയച്ച പുരുഷൻ ചർച്ച ഉണ്ടാക്കാൻ വന്നവനല്ല അവൻ സഭ ഉണ്ടാക്കാൻ വന്നവനാണ് അവൻ ആളുകളെ ചേർക്കുന്നത് സഭയിലേക്കാണ് എക്ലീസയിലേക്കാണ് കുറിയാക്കോണിലേക്കല്ല ആശയം വ്യക്തമായി ഇത്ര നിയമക്കളോട് ഉള്ളതുകൊണ്ട് ഞാൻ ഇക്കാര്യം തെളിച്ചു പറയുവാൻ മനസ്സ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ ദൈവം അയച്ച ഈ പുരുഷൻ തന്നെ താൻ വെളിപ്പെടുത്തിയ പുരുഷനായ യേശു ക്രിസ്തുവാണ് ദൈവം അയച്ച പുരുഷൻ വിടുവിക്കുന്ന പുരുഷനാണ് ദൈവം അയച്ച പുരുഷൻ രക്ഷിക്കുന്ന പുരുഷനാണ് രക്ഷിച്ച് സഭയിലാക്കുന്ന പുരുഷനാണ് ഏറ്റവും ഒടുവിലത്തെ കാര്യം ദൈവം അയച്ച ഈ പുരുഷൻ പ്രത്യാശിപ്പിക്കുന്ന പുരുഷനാണ് ഇത് 54 തുടങ്ങി 7-ാം അധ്യായത്തിന്റെ 54 മുതൽ 60 വരെയുള്ള വാക്യങ്ങളിൽ വിശദമായി രേഖപ്പെടുത്തിയ 6 വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന മനോഹരമായ ഒരു സത്യമാണ് ദൈവം അയച്ച പുരുഷനായ കർത്താവായ യേശു മൂലം നമുക്കുള്ള നേട്ടങ്ങൾ വളരെയാണ് അവൻ വന്നതുകൊണ്ട് ദൈവത്തെ അറിയാൻ കഴിഞ്ഞു അവൻ വന്നതുകൊണ്ട് വിടുതലുണ്ടാകുന്നു അവൻ വന്നതുകൊണ്ട് രക്ഷിച്ച് സഭയിലാക്കുന്നു അവൻ വന്നതുകൊണ്ട് നമുക്ക് പ്രത്യാശ ഉണ്ടാകുന്നു എന്താണ് പ്രത്യാശ യേശു ക്രിസ്തുവിന്റെ വരവിനെ കുറിച്ച് സ്തേഫാനോസ് പറഞ്ഞ് സുവിശേഷത്തിന്റെ സത്യത്തിലേക്ക് വരുമ്പോൾ തന്നെ സ്തേഫാനോസിനെ വളയം ചെയ്ത് ആളുകൾ ചുറ്റും കൂടി നിന്നുകൊണ്ട് അവരെ കല്ലെറിഞ്ഞ് കൊല്ലുവാനിടയായി ആ മരണത്തെ മുമ്പിൽ കണ്ടപ്പോൾ സ്തേഫാനോസ് എങ്ങനെ മരിച്ചു ഇന്ന് രാത്രി ഞാൻ ചോദിക്കട്ടെ നമ്മളെല്ലാവരും ദീർഘകാലം ജീവിച്ചിരിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ജീവിക്കുന്നവരാ പക്ഷേ ഒരു മരണമുണ്ടായാൽ ഉണ്ടാകുമല്ലോ ഇന്ന് രാത്രിയാണ് ആ ദിവസമെങ്കിൽ നാളെയാണെങ്കിൽ അടുത്ത ആഴ്ചയാണെങ്കിൽ അടുത്ത വർഷമാണെങ്കിൽ മരണത്തെ നാം എങ്ങനെ നേരിടും നാം ചിന്തിക്കാറുണ്ടോ ഞാൻ ഇന്ന് പകലിൽ 2 ശവസംസ്കാര ശുശ്രൂഷകളെ പ്രസംഗിക്കാനിടയായി രണ്ടിടത്ത് ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു മരണം നമ്മെ കടന്നു പിടിച്ചാൽ ആ മരണത്തെ നാം എങ്ങനെ നേരിടുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും ഈ കാര്യം ചിന്തിക്കാതെ മരണമെന്ന വാക്കിനെ അവഗണിച്ചുകൊണ്ട് മരണമെന്ന വാക്ക് ചിന്തിക്കാതെ ജീവിതത്തിന്റെ കുത്തൊഴുക്കിലകപ്പെടുമ്പോൾ മരണത്തെ കുറിച്ചുകൂടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചിന്തിക്കണം കേട്ടോ കൺവെൻഷൻ വരുമ്പോഴെങ്കിലും ചിന്തിക്കണം സ്തേഫാനോസ് മരിച്ചതുപോലെ മരിക്കാൻ നമുക്ക് ഇടയാകണം സ്തേഫാനോസിന്റെ മരണത്തിന്റെ പ്രത്യേകതയുടെ 5 പ്രത്യേകതകളുണ്ട് ഞാൻ വേഗം ആ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം ഒന്നാമതായി ആത്മനിറവോടെ മരിച്ചു എന്ന് പറഞ്ഞാൽ പണത്തിന്റെ നിറവല്ല മരിക്കുന്നതിന് മുമ്പ് പണത്തിന്റെ നിറവല്ല വേണ്ടത് മരിക്കുന്നതിന് മുമ്പ് വിദ്യയുടെ നിറവല്ല വേണ്ടത് മരിക്കുന്നതിന് മുമ്പ് ബാങ്കിൽ നിറച്ച് പണമല്ല വേണ്ടത് മരിക്കുന്നതിന് മുമ്പ് വേറെ ഒരു നിറവുമില്ലെങ്കിലും മരിക്കുന്നതിന് മുമ്പ് ആത്മനിറവ് വേണം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സംതൃപ്തി വേണം എന്ന വാക്കുകൊണ്ട് തന്നെ വിശദീകരിക്കാം ഇന്ന് ലോകത്തിലെ ആളുകൾക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും പോരാ സംതൃപ്തി ഇല്ലാത്തൊരു വലിയ കൂട്ടം ആളുകൾ അതിനിടയിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് രക്ഷിക്കപ്പെട്ട ആളുകൾക്ക് എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും മതി ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും എന്ന് ദൈവജനത്തിന് പറയാൻ കഴിയും എന്തുകൊണ്ട പരിശുദ്ധാത്മ പ്രവർത്തനമുള്ളതുകൊണ്ട ആത്മനിറവോടുകൂടെ സ്തേഫാനോസ് മരിച്ചു 2 പ്രാർത്ഥനയോടെ മരിച്ചു അവൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ മരിച്ചു എന്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ മരിക്കുന്നത് 23-ാം സങ്കീർത്തനത്തിലും വായിക്കുന്നുണ്ട് മരണ നിഴലിന്റെ താഴ്വരയിൽ കൂടെ ഞാൻ കടന്നു പോയാലും ഒരനർത്ഥവും ഭയപ്പെടുകയില്ല യഹോവേ നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ ഒരു ക്രിസ്തു വിശ്വാസിക്ക് മരണത്തെ ലാഘവമായി കാണാൻ കഴിയുന്നത് മരിക്കുമ്പോഴും യേശു കൂടെ ഉണ്ട് അവൻ കൈവിടുന്നില്ല ഈ തീരത്ത് നിന്ന് ആത്മാവിനെ അകേ തീരത്തേക്ക് കൊണ്ടുപോകുന്നു ഈ ലോകത്തിൽ നിന്ന് സ്വർഗലോകത്തിലേക്ക് ആത്മാവിനെ കൊണ്ടുപോകുന്നു അവൻ കൂടെ ഇരിക്കുന്നവനാണ് പ്രാർത്ഥനയോടുകൂടെ സ്തേഫാനോസ് മരിച്ചു 3-ാമതായി അവൻ സ്വർഗത്തേക്ക് നോക്കി മരിച്ചു സ്വർഗത്തിലേക്ക് നോക്കി ചില ആളുകൾ മരിക്കുമ്പോൾ മത നേതാക്കന്മാരെ നോക്കി മരിക്കാൻ ആഗ്രഹിക്കുന്നത് ചിലര് മരിക്കുമ്പോൾ സഭാ ശുശ്രൂഷമാരെ നോക്കി മരിക്കാൻ ആഗ്രഹിക്കുക പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലേക്ക് നോക്കി മരിക്കാൻ കഴിയണം സ്വർഗത്തിലേക്ക് നോക്കിയാൽ സ്വർഗം കാണാൻ കഴിയും സ്വർഗത്തിലേക്ക് നോക്കിയാൽ ദൈവപുത്രനെ കാണാൻ കഴിയും സ്വർഗത്തിലേക്ക് നോക്കിയാൽ മഹത്വം കാണാൻ കഴിയും സ്വർഗത്തിലേക്ക് നോക്കിയാൽ പ്രതീക്ഷ കാണാൻ കഴിയും സ്വർഗത്തിലേക്ക് നോക്കിയാൽ പ്രത്യാശ കാണാൻ കഴിയും സ്തേഫാനോസ് സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി മരിച്ചു 4 സ്തേഫാനോസ് യേശുവിനെ നോക്കി മരിച്ചു മഹിമയുടെ വലത് ഭാഗത്ത് യേശു നിൽക്കുന്നത് കണ്ടു
ചരിത്രത്തിലൂടെയും ചരിത്ര പുരുഷന്മാരിലൂടെയും അവരുടെ ജീവിതങ്ങളിലൂടെയും
നമ്മുടെ കർത്താവ് വെളിപ്പെട്ടപ്പോൾ താൻ ശ്രേഷ്ഠമായ ദൈവമാണെന്ന് വെളിപ്പെടുത്തി. ആ ദൈവം വിടുവിക്കുന്ന ദൈവമാണെന്ന് വെളിപ്പെടുത്തി. അവൻ രക്ഷകനാണെന്ന് വെളിപ്പെടുത്തി. അവൻ പ്രത്യാശിപ്പിക്കുന്ന പുരുഷനാണെന്ന് വെളിപ്പെടുത്തി. ഇന്ന് രാത്രി ദൈവത്തിന്റെ വചനം കേട്ടപ്പോൾ ഈ സന്ദേശത്തോട് ക്രിയാത്മകമായി പ്രതികരിക്കുവാനുള്ള കടമയും ഉത്തരവാദിത്വവും നമുക്കുണ്ട്. നാം ഒടുവിൽ അയോർത്തതുപോലെ സ്തേഫാനോസിനെ പോലെ ഏതെങ്കിലും ഒരു വിധത്തിൽ ലോകത്തിൽ നിന്ന് മരണത്താൽ നാം മാറ്റപ്പെടേണ്ടവരാണ്. ഈ മരണം മുന്നറിയിപ്പ് കൂടാതെ കടന്നു വരുന്ന ഒരതിഥി മാത്രമാണ്. മരണം നമ്മെ കടന്നു പിടിച്ചാൽ എത്ര ഭീകരമായ ഒരനുഭവമായിരിക്കും അത്. രക്ഷിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ, നരകശിക്ഷ മാറിയിട്ടില്ലെങ്കിൽ, ന്യായവിധി മാറിയിട്ടില്ലെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടുപോയി, ഇതുവരെയും രക്ഷിക്കപ്പെടാതെ മാനസാന്തരപ്പെടാതെ യേശുവിനെ ഇടുന്നവരുടെ ജീവിതങ്ങൾ അർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിഭയങ്കരമായ ഒരു നരകമുണ്ട്, അതിഭയങ്കരമായ ഒരു ന്യായവിധിയുണ്ട്. ചാകാത്ത പുഴുവും കെടാത്ത തീയും ഉള്ള ഗന്ധക തീപ്പയ്യുണ്ട്. അവിടേക്ക് ഞങ്ങളുടെ സ്നേഹിതരാരും പോകരുത്. രക്ഷാമാർഗം മലർക്ക് നിങ്ങളുടെ ഭാഗം തുറന്നു വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി മരിച്ച യേശു കർത്താവിനെ ഇന്ന് രാത്രി വിശ്വാസത്തോടുകൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ അംഗീകരിച്ച് രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ലളിതമായ ഒരു പ്രാർത്ഥനയോടുകൂടെ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈക്കൊള്ളാമല്ലോ, സമാധാനത്തോടെ ജീവിക്കാമല്ലോ, തൃപ്തിയോടെ ജീവിക്കാമല്ലോ, സംതൃപ്തിയോടെ മരിക്കാമല്ലോ, സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുമല്ലോ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം ഈ ആഗ്രഹം നിങ്ങളുടെ ആദ്യങ്ങളിൽ ഹൃദയങ്ങളിൽ നൽകിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് മാറ്റിവയ്ക്കാതെ, സമയം വൈകിക്കാതെ യേശു നിങ്ങൾക്കായി മരിച്ചു എന്നുള്ള കാര്യം ഹൃദയത്തിൽ വിശ്വസിച്ച് ലളിതമായ ഒരു പ്രാർത്ഥനയോടുകൂടി യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൈക്കൊള്ളുക. ഇപ്രകാരം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാമല്ലോ. കർത്താവായ യേശുവേ, ഞാനൊരു പാപിയെന്ന് സമ്മതിക്കുന്നു. എന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി അവിടുന്ന് കുരിശിൽ മരിച്ചതിനായി സ്തോത്രം. എന്റെ പാപങ്ങളെ ക്ഷമിക്കണമേ. ഞാൻ ഇന്ന് മുതൽ അങ്ങേക്കായി ജീവിച്ചുകൊള്ളാം. ഈ വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന നിങ്ങൾ കർത്താവിനോട് നടത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് വചന പ്രകാരം കർത്താവിന് പറയാനുള്ളത്, മകനെ മകളെ, ഇന്ന് പാപങ്ങൾ മോചിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോക, ഇനി പാപം ചെയ്യരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ രാത്രി ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി തീർത്തതിനായി സ്തോത്രം. അനുകൂലമായ സാഹചര്യം നൽകിയതിനായി സ്തോത്രം. കാലാവസ്ഥയും മറ്റെല്ലാ ചുറ്റുപാടുകളെയും ഞങ്ങൾക്ക് അനുകൂലമാക്കിയതിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. നല്ല പാട്ടുകൾ പാടുവാൻ പ്രിയപ്പെട്ടവരെ സഹായിച്ചതിനായി സ്തോത്രം. ക്രമീകരണങ്ങൾ ചെയ്യുവാൻ ഇവിടുത്തെ ദൈവജനത്തെ സഹായിച്ചതിനായിട്ട് സ്തോത്രം. വചനം പറയുവാൻ കൃപ നൽകിയതിനായി സ്തോത്രം. കേൾവിക്കാരെ എല്ലാവരുടെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യോഗസ്ഥലത്തും ദൂരമൊക്കെ ഇരുന്നുകൊണ്ട് ഞങ്ങളെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. അവരുടെ പ്രാർത്ഥനയും ആവശ്യങ്ങളും അവിടെ നന്നായി അറിയുന്നതുകൊണ്ട് സ്തോത്രം. അവരെ സന്ദർശിക്കണമേ. വിലയേറിയ രക്ഷയാലും പ്രത്യാശയാലും അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ വരവിന് വേണ്ടി ഞങ്ങളെ ഒരുക്കണമേ. കർത്താവെ, പ്രതിഫലത്തെ രാക്കാക്കിക്കൊണ്ട് വിശ്വാസ ജീവിതം നയിക്കുവാൻ ഞങ്ങളെയും ഇടയാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും ഞങ്ങൾ അവിടത്തേക്ക് അർപ്പിക്കുന്നു. വരുന്ന ദിവസങ്ങളുടെ ശുശ്രൂഷകളെയും അവർ ആദരിക്കുമാറാകണമേ. സമാധാനത്തോടെ ഞങ്ങളെ പേരെ നയിക്കണമേ. വീടുകളെ തോളം വലിയ ക്രമേ ഞങ്ങളെ കാക്കണമേ. കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ വളരെ താഴ്മയായി പ്രാർത്ഥിക്കുന്നു. കേൾക്കണം പിതാവേ, ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും ആശ്വസിപ്പിച്ച് വളർന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം എല്ലാവരോടുകൂടി ഇപ്പോഴും എന്നേക്കും ഇരിക്കുമാറാകട്ടെ, ആമേൻ.